ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ യജ്ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्णा. श्री राधा गोविंद. नमस्कार माताजी. हरे कृष्ण माताजी प्रणाम. कृष्ण माताजी. हरे कृष्णा. हरे कृष्ण माताजी. प्रणाम माताजी. हरे कृष्णा. എല്ലാവർക്കും പ്രണാമം. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് ഒന്നാമത്തെ സ്കന്ധം നമ്മുടെ ഇന്നലെ അവസാനിച്ചു. അപ്പൊ അതിന്റെ നമ്മള് ആദ്യം തൊട്ട് ഇല്ലാത്തവർക്ക് നമ്മളൊരു പരിശ്രമമാണ് ഒന്നാമത്തെ മുതലുള്ള അധ്യായത്തിന്റെ ഇതേപോലെ തന്നെ ചെറിയതായിട്ടൊരു സമ്മറി പറഞ്ഞിട്ട് അടുത്ത ഭാഗത്തിലേക്ക് പോകാന്നുള്ളത് ശ്രമമാണ്. എത്രത്തോളം അറിയില്ല. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്കത് നല്ല രീതിയിൽ എല്ലാവർക്കും എത്താൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധം 19 അധ്യായമാണുള്ളത്. ഭഗവത്ഗീതയിൽ പറയുന്ന പോലെ 335 അധ്യായങ്ങളും അതേപോലെ തന്നെ 18,000 ശ്ലോകങ്ങളാണ് ഭാഗവതത്തിലുള്ളത്. 335 അധ്യായങ്ങളും 18,000 ശ്ലോകങ്ങളും അതാണ് ഭാഗവതത്തിലുള്ളത്. അപ്പൊ ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് പറയാം, ഭാഗവതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ തന്നെയാണ് ഭാഗവതം. ഭാഗവതം എന്ന് പറഞ്ഞാല് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ഭാഗവതം. ഭാഗവതം എന്ന് വെച്ചൊരു വിഗ്രഹമാണ്. അതേപോലെ തന്നെ ഭഗവാൻ കൃഷ്ണനാണ്. ഭാഗവതം എല്ലാത്തിന്റെയും ഒരു തീർപ്പാണ്, ഒരു കൺക്ലൂഷൻ ആണെന്ന് പറയാം നമുക്ക്. ഭാഗവതം എന്ന് പറയുന്നത് എല്ലാ വേദങ്ങളുടെയും സാരം ആണ് എന്ത് ഭാഗവതം. വ്യാസദേവനാണ് എന്ത് രചിച്ചത്, ഭാഗവതം രചിച്ചത്. ഇത്രയും നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഭാഗവതം നമ്മൾ പറഞ്ഞു ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ അതില് ആദ്യത്തെ 2 സ്കന്ധം, 1ഉം 2ഉം സ്കന്ധങ്ങള് ഭഗവാന്റെ പാദം, 3ഉം 4ഉം സ്കന്ധം ഭഗവാന്റെ തുടകള്, 5ാമത്തെ സ്കന്ധം ഭഗവാന്റെ നാഭി, 6ാമത്തെ സ്കന്ധം ഭഗവാന്റെ നെഞ്ച്, 7, 8 സ്കന്ധങ്ങള് ഭഗവാന്റെ കൈകള്, 9ാമത്തെ സ്കന്ധം ഭഗവാന്റെ തൊണ്ട, 10ാമത്തെ സ്കന്ധം തിരുമുഖം, 11ാമത്തെ സ്കന്ധം നെറ്റി, 12ാമത്തെ സ്കന്ധം ശിരസ്. അതായത് ഭഗവാന്റെ ഓരോ ഭാഗങ്ങളായിട്ടാണ് ഓരോ സ്കന്ധങ്ങൾ പറയുന്നത്. അപ്പോ ഭഗവാൻ തന്നെ ഭാഗവതം വീട്ടിൽ വരാന്ന് വെച്ചപ്പോ ആര് തന്നെയാണ് വരുന്നത്? ഭഗവാനെ തന്നെയാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മള് പറഞ്ഞതില് 335 അധ്യായങ്ങളാണുള്ളത്, 18,000 ശ്ലോകങ്ങളാണുള്ളത്. അപ്പോ ഭഗവാൻ സ്വധാമത്തിലേക്ക് തിരിച്ചു പോയ സമയത്ത്
ഭാഗവതത്തിലാണ് ധർമ്മം വെച്ചിട്ട് പോയത്. അപ്പൊ ഭാഗവതത്തിലാണ് എന്തിരിക്കുന്നത്? ധർമ്മം ഇരിക്കുന്നത് ഭാഗവതത്തിലാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം എന്തിലൂടെ കിട്ടുന്ന പറയണ? ഭാഗവതത്തിലൂടെ കിട്ടുന്ന പറയണ. നമ്മുടെ ഭൗതിക ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഭാഗവതം വായിച്ചാലും കേട്ടാലും മതി എന്നാണ് പറയുന്നത്. അപ്പൊ ഭാഗവതത്തിന് 4 കാര്യങ്ങളോടാണ് ഭാഗവതത്തിനെ താരതമ്യം ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തത് സൂര്യനോടാണ് ഭഗവാന് താരതമ്യം ചെയ്യുന്നത്. കാരണം സൂര്യൻ എന്ത് സാധിക്കും? സൂര്യന് എല്ലാറ്റിനെയും ശുദ്ധീകരിക്കാൻ സാധിക്കും. പക്ഷെ സൂര്യൻ ഒരിക്കലും അശുദ്ധനാകുന്നില്ല. ഒന്ന്. രണ്ടാമത്തത് കൽപ്പതരുവിന്റെ ഫലത്തോട് എന്താഗ്രഹിച്ചാലും നമുക്ക് എന്ത് തരും? കൽപ്പതരുവിന്റെ ഫലത്തിന് തരില്ല. അപ്പൊ അതേപോലെ തന്നെ കൽപ്പതരു വൃക്ഷത്തോട്, അപ്പൊ കൽപ്പതരുവിന്റെ ഫലത്തിനോട് എന്ത് താരതമ്യം ചെയ്യാണ്? ഭാഗവതത്തെ താരതമ്യം ചെയ്യുന്നു. പിന്നെ വിളക്ക് അവിടെ എന്തുണ്ടാവില്ല? ഇരുട്ട് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അതുപോലെ വിളക്കിനോടും പിന്നെ ഭാഗവതത്തെ മോഹിനി രൂപത്തിനോട് താരതമ്യം ചെയ്തിരിക്കുന്നു. കാരണം ഭാഗവതത്തിലൂടെ നമുക്ക് അമൃതം ലഭിക്കും. അപ്പൊ 4 കമ്പാരിസൺ പറഞ്ഞു. ഒന്ന് സൂര്യനോട്, കൽപ്പതരുവിന്റെ ഫലത്തിനോട്, വിളക്കിനോട്, മോഹിനി മൂർത്തിയോട്. അങ്ങനെയാണ് ഭാഗവതത്തെ താരതമ്യം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഭാഗവതത്തിലും ഇതേപോലെ തന്നെ 6 ചോദ്യങ്ങളാണ് ഇവിടെ മഹർഷിമാര് ചോദിക്കുന്നത്. ആ 6 ചോദ്യങ്ങളാണ് തുടക്കത്തിൽ തന്നെ പറയുന്നത്. നമുക്ക് അതിന്റെ ഇൻട്രൊഡക്ഷൻ ഉണ്ട്, കുറെ അധികം ഉണ്ട്. അപ്പൊ നമുക്കത് മനസ്സിലാകാവുന്ന രീതിയിൽ ഞാൻ കുറച്ച് സെക്ഷൻ പോലെ ആക്കിയിട്ടാണ് നോക്കിയിട്ടുള്ളത് കേട്ടോ. അത് പറയാം, നോക്കൊരു മിനിറ്റ്. ഇൻട്രൊഡക്ഷൻ അതിൽ കുറെ ഉണ്ട്. നമ്മളെ ബുക്കിൽ നോക്കിക്കഴിഞ്ഞാല് കുറെ, അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇൻട്രൊഡക്ഷൻ ആണ് നമുക്ക് കുറെ വന്നിട്ടുണ്ട് അധ്യായത്തിനേക്കാൾ കൂടുതൽ. അപ്പൊ അതില് ആമുഖത്തില് ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പറഞ്ഞ മെയിൻ ആയിട്ട് നമുക്ക് കാണുന്ന പോയിന്റ് ഭാഗവതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഫസ്റ്റ് പറയുന്നത് ആ പരമസത്യം എന്താണെന്ന് വെളിപ്പെടുത്തുന്ന ഒരു ഗ്രന്ഥമാണ് എന്ത്? ഈ ഭാഗവതം. അത് ദൈവത്തെക്കാൾ എന്ന ആശ്രയത്തെ, അതായത് ദൈവം എന്ന ആശ്രയത്തെക്കാൾ ഉയർന്നതാണ് പരമമായ സത്യം. എല്ലാ ശക്തികളുടെയും ഉറവിടം പരമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. എല്ലാ ദേവതകളും അവരുടെ ശക്തി അത് ഭഗവാനിൽ നിന്നാണ് പ്രാപിക്കുന്നത് എന്ന് മനസ്സിലാക്കി തരാന്നുള്ളതാണ് എന്തിന്റെ ലക്ഷ്യം? ഒന്ന്, ഭാഗവതത്തിന്റെ ലക്ഷ്യം. പിന്നത്തെ പോയിന്റ് പറയുന്നത് ആ പരമമായ സത്യം ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് പറയുന്നു. ഭഗവാൻ ഒരു വ്യക്തി രൂപമാണ്, ഭഗവാൻ നിർരൂപനല്ല എന്ന് പറയുന്നു. പൂർണ്ണമായിട്ടും സ്വതന്ത്രനാണ്, സർവശക്തനാണ്, സർവജ്ഞനാണ്. എല്ലാവരുടെയും, ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും നിയന്തകനാണ് ഭഗവാൻ, പരമ നിയന്തകനാണ് ഭഗവാൻ എന്നും പറയുന്നു. അപ്പൊ ഭാഗവതം വാസുദേവൻ എന്ന് പരമപുരുഷനെ മഹത്വപ്പെടുത്താണ് ചെയ്യുന്നത്. പിന്നെ ഭാഗവതത്തിന്റെ മഹത്വം നമ്മൾ പറഞ്ഞത് വേദങ്ങളുടെ പക്വമായിട്ടുള്ള പരിപക്വ ഫലമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നു. ഇതില് ഭക്തി, ജ്ഞാനം, വൈരാഗ്യം എന്നിവയുടെ സമ്പൂർണ്ണ ശാസ്ത്രമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയാം. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം കൃഷ്ണപ്രേമം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഭഗവത് സേവനം നമ്മളെ മനസ്സിലാക്കി തരുന്നതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. അത് ശരിയായ രീതിയിൽ വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഒരു യഥാർത്ഥ ഭാഗവത ഭക്തനിൽ നിന്നായിരിക്കണം എന്ത് കേൾക്കേണ്ടത്? ഭാഗവതം കേൾക്കേണ്ടത്. ഗുരു പരമ്പരയിലൂടെ ആയിരിക്കണം അത് കേൾക്കേണ്ടത്. അപ്പോഴാണ് അതിന്റെ യഥാർത്ഥ അർത്ഥം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അതില് ചൈതന്യ മഹാപ്രഭുവിന്റെ പങ്കുവിനെ കുറിച്ച് പറയുന്നുണ്ട്. മഹാപ്രഭുവിന്റെ ഉപദേശങ്ങള് മഹാപ്രഭു ഭാഗവതത്തിന്റെ ഉപദേശങ്ങള് സ്വന്തം ജീവിതത്തിലൂടെ പ്രകടമാക്കിയതാണ്. ഹരിനാമ സങ്കീർത്തനമാണ് കലിയുഗത്തിലെ പ്രധാന ധർമ്മം എന്ന് അദ്ദേഹം പ്രചരിപ്പിച്ചു തന്നു. അപ്പൊ ലോകത്തെമ്പാടും ഹരിനാമം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ആരുടെ ആഗ്രഹം? ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹം. പിന്നെ അടുത്തതിൽ പറയുന്നത് ഭഗവാന്റെ ശാസ്ത്രം, കൃഷ്ണശാസ്ത്രം എല്ലാവർക്കും മനസ്സിലാക്കുന്ന ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതും, ഇത് രണ്ടും ചേർന്നതാണ് എന്ത്? കൃഷ്ണശാസ്ത്രം. അത് ജാതി മത ഭേദമന്യ ദേശം ഇതൊന്നും ഇല്ലാതെ എല്ലാവർക്കും പഠിക്കാവുന്നതാണ്. എല്ലാവർക്കും അതീതമായിട്ട്
പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നതാണ് എന്ത് ശ്രീമദ് ഭാഗവതം. ഇത് നമുക്ക് മറ്റുള്ളവരെയും നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവരെ നമുക്ക് എന്തിലേക്ക് നയിക്കാൻ സാധിക്കും? ആത്മീയമായിട്ട് ഉന്നതിയിലേക്ക് നയിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ഭൗതിക പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന ഒരു ആത്മീയ ഗ്രന്ഥമാണ് ശരിക്കും എന്ത് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അത് താൽക്കാലികമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് നമുക്ക് അതിലൂടെ കിട്ടുന്നത്. അപ്പൊ ഭൗതികമായ ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്നതും ഭഗവാനിലേക്ക് നയിക്കുന്നതുമായിട്ടുള്ള ഒരു യഥാർത്ഥ ഗ്രന്ഥമാണ് എന്ത് ശ്രീമദ് ഭാഗവതം എന്ന് നമുക്ക് പറയാം. ഇത്രയാണ് ഭാഗവതത്തിന്റെ ആ ഇൻട്രൊഡക്ഷനിലുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ട് പറയുന്നതാണ്. ഇപ്പോ ഇനി നമുക്ക് അധ്യായത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ 1 മുതൽ 6 വരെയുള്ള അധ്യായം നമുക്ക് എടുക്കാം. ഒന്നാമത്തെ സ്കന്ധം, ഒന്നാമത്തെ അധ്യായത്തിന്റെ അപ്പൊ ഇവിടെ ഇത് നടക്കുന്നത് ഒന്നാമത്തെ സ്കന്ധത്തില് ഋഷിമാരുടെ അന്വേഷണങ്ങൾ. അതാണ് നമ്മുടെ ഒന്നാമത്തെ അധ്യായത്തിന്റെ പേര്, ഋഷിമാരുടെ അന്വേഷണങ്ങള്. ആ അധ്യായത്തിലെ നൈമിഷാരണ്യത്തിൽ കൂടിച്ചേർന്ന ശൗനകാദി ഋഷിമാര് സൂതഗോസ്വാമിയോട് ആത്മീയമായ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. അപ്പൊ കലിയുഗത്തിലെ മനുഷ്യരുടെ ആയുസ്സിനെ കുറിച്ച്, സ്മരണ ശക്തിയെ കുറിച്ച്, ധാർമ്മിക ബലത്തെ കുറിച്ച് അതൊക്കെ കുറഞ്ഞതായതുകൊണ്ട് അവർക്കെല്ലാവർക്കും പരമശ്രേയസ് നൽകുന്ന മാർഗം എന്താണെന്ന് അവരറിയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ പരമസത്യനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ വണങ്ങിക്കൊണ്ട് ഭാഗവതത്തിന്റെ മഹത്വം വിവരിക്കാനായിട്ട്, പിന്നെ ഭഗവാന്റെ ഭക്തിചിത സേവനത്തെ കുറിച്ചും, എല്ലാ വേദങ്ങളുടെ സാരം എന്താണ്, ഹൃദയം ശുദ്ധീകരിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതില് പറഞ്ഞു വരുന്നത്, ഭാഗവതത്തില് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ അധ്യായത്തിന് 3 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിട്ട് നമുക്ക് പറയാം. ഒന്നാമത്തെ ഭാഗത്തില് ഇതിലും പ്രധാനപ്പെട്ട ശ്ലോകം ആയതുകൊണ്ട് ഒന്നാമത്തെ പറയാം. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ കൃഷ്ണൻ പരമസത്യം ആണ്. ഭഗവാൻ പരമസത്യമാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയുടെ എല്ലാത്തിന്റെ മൂലകാരണം ഭഗവാനാണ്. ബ്രഹ്മാവിന് വേദജ്ഞാനം നൽകിയത് ഭഗവാനാണ്. ഭാഗവതത്തിന്റെ അടിസ്ഥാന തത്വ ശ്ലോകമാണ് ഇത് ഒന്നാമത്തെ ശ്ലോകം പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ രണ്ടാമത്തെ ശ്ലോകത്തില് ഭാഗവതം കേൾക്കുന്നതിലൂടെ ഹൃദയത്തിലെ ദുഃഖങ്ങളെല്ലാം ഇല്ലാതാക്കുന്നെന്നും ഈ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ നേരിട്ടറിയാനായിട്ട് സാധിക്കുള്ളൂ എന്നും പറയുന്നതാണ് രണ്ടാമത്തെ ശ്ലോകത്തില് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ശ്ലോകത്തില് ഭാഗവതം എന്ന് പറയുന്നത് വേദവൃക്ഷത്തിന്റെ പഴുത്ത ഫലമാണ്, പരിപക്വ ഫലമാണെന്നും ശുകദേവ ഗോസ്വാമിയുടെ വചനങ്ങളാൽ അത് കൂടുതൽ മധുരമാക്കിയിരുന്നു. ഇപ്പൊ നമ്മൾ ലാസ്റ്റത്തെ അധ്യായം വായിച്ചാലുണ്ട്, നമുക്കറിയാം ശുകദേവ മഹർഷിയാണ് പരീക്ഷിത്ത് മഹാരാജാവിന് അത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വചനങ്ങളാൽ അത് കൂടുതൽ മധുരമായിരിക്കുന്നെന്ന്, ഭക്തർ അത് വീണ്ടും വീണ്ടും ശ്രവിക്കേണ്ട ഒരു ഗ്രന്ഥം കൂടിയാണ് എന്ത് ശ്രീമദ് ഭാഗവതം എന്നും കൂടിയാണ് ഇവിടെ പറയുന്നത്. പിന്നെ അപ്പൊ 6 ചോദ്യങ്ങളിലാണ് ഇവിടെ മഹർഷിമാര് ചോദിക്കുന്നത്. അവര് ചോദിക്കുന്ന 6 ചോദ്യങ്ങള് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്നാമത്തെ ചോദ്യം പറയുന്നത് എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്? അതാണ് ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത്. എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്? എല്ലാ വേദങ്ങളുടെയും സാരം എന്താണ്? എന്തിനാണ് ഭഗവാൻ ദേവകി വസുദേവരുടെ പുത്രനായിട്ട് അവതരിച്ചത്? ഭഗവാന്റെ ലീല അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞതായോ, അതുപോലെ തന്നെ ഭഗവാന്റെ പുരുഷ അവതാരങ്ങളെ കുറിച്ചും പറയാനായിട്ടും, ആറാമത്തെ ഭഗവാൻ നാമത്തിലേക്ക് തിരിച്ചു കൊണ്ടത്, ഭഗവാൻ സ്വധാമത്തിലേക്ക് തിരിച്ചു പോയ സമയത്ത് ധർമ്മം എവിടെയാണ് കുടികൊണ്ടത്? ഈ 6 ചോദ്യങ്ങളാണ് ആര് ചോദിക്കുന്നത്? ഈ മഹർഷിമാര് അവിടെ കൂടിയിട്ടുള്ള മഹർഷിമാര് സൂത ഗോസ്വാമിയോട് ചോദിക്കുന്ന 6 ചോദ്യങ്ങളാണ് ഇത്. ഈ 6 ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് പിന്നെ വരുന്ന അധ്യായങ്ങളിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ് 1, 2, 3 പ്രധാനപ്പെട്ട ശ്ലോകങ്ങള്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൽ 10ാമത്തെ ശ്ലോകവും പ്രധാനപ്പെട്ടതായിട്ടാണ് പറയുന്നത്. കലിയുഗത്തിന്റെ അവസ്ഥയെ കുറിച്ച് പറയുന്ന ശ്ലോകമാണത്. മനുഷ്യര്, കലിയുഗത്തിലുള്ള ജനങ്ങൾ അല്പായുസ്സുകളുള്ളവരാണ്, സ്മരണശക്തി കുറഞ്ഞവരാണ്, രോഗങ്ങളും വിഷമങ്ങളും ഒക്കെ കൂടുതലുള്ളവരാണ്. ആത്മീയ ജീവിതത്തിന് അതുകൊണ്ട് ലളിതമായൊരു മാർഗം അത്യാവശ്യമാണ്. അതാണ് എന്ത് ശ്രീമദ്
ഭാഗവതം നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് മനുഷ്യന്റെ പരമശ്രേയസ്, എല്ലാവർക്കും പരമക്ഷേമം നൽകുന്ന മാർഗം എന്താണ്. അപ്പൊ എല്ലാവർക്കും ചോദ്യങ്ങളാണ് അതൊക്കെ. എല്ലാവർക്കും പരമക്ഷേമം നൽകുന്ന മാർഗം എന്താണ്, പ്രധാന ചോദ്യം. അതായത് ഫസ്റ്റത്തെ ചോദ്യം വരുന്നത് അങ്ങനെയാണ്, എല്ലാവർക്കും ക്ഷേമം നൽകുന്ന ആ മാർഗം എന്താണ് എന്നാണ് ചോദിക്കുന്നത് 11ാമത്തെ ശ്ലോകത്തിൽ. 12ാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുന്നു എല്ലാ ശാസ്ത്രങ്ങളുടെയും സാരം അതെന്താണ്. അനേക ശാസ്ത്രങ്ങൾ, അതിൽ നിന്നും പ്രധാനപ്പെട്ട ഉപദേശം ഉണ്ടാവുമല്ലോ, ആ ഉപദേശം എന്താണെന്ന് പറയാനാണ് പറയുന്നത്. കാരണം കലിയുഗത്തിലുള്ള ജനങ്ങൾ എങ്ങനെയാണ്, സമയക്കുറവുള്ളതാണ്, ഇതിന്റെ പിന്നാലെ ഒന്നും പോകുന്നവരല്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്താ വേണ്ടത്, എല്ലാത്തിന്റെ സാരാംശമാണ് ആവശ്യം. അപ്പൊ അതുകൊണ്ട് എല്ലാ ശാസ്ത്രങ്ങളും പഠിക്കാനുള്ള സമയമൊന്നും ആർക്കും ഇല്ല. അപ്പൊ അതിന്റെ സാരം എന്താണ്, ഭഗവാന്റെ അവതാരത്തിന്റെ ലക്ഷ്യം, ദേവകി വസുദേവരുടെ പുത്രനായിട്ട് ഭഗവാൻ അവതരിച്ചത് എന്തിനാണ്, അപ്പൊ ഭഗവാന്റെ അവതാര രഹസ്യം അറിയാനുള്ള ആഗ്രഹം, അതാണ് 13ാമത്തെ ശ്ലോകത്തിൽ ചോദ്യം വരുന്ന ചോദ്യം. 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവത് കഥയുടെ മഹത്വം, അതായത് ഭഗവാന്റെ ലീലകളെ കുറിച്ച്, അവതാരങ്ങളെ കുറിച്ചൊക്കെ കേൾക്കാനായിട്ട് ആഗ്രഹം ഉള്ളത് പറയാണ്. ഓരോ തവണയും ഭഗവാന്റെ ലീലകൾ കേൾക്കുന്തോറും മടുപ്പ് തോന്നുന്നില്ല, പുതിയ ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഭഗവാന്റെ മഹിമയെ കുറിച്ച്, ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നത് എല്ലാ തരത്തിലുള്ള പാപങ്ങളെ നശിപ്പിക്കുന്നതാണ്. ആ നാമ സങ്കീർത്തനത്തിന്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്നതാണ് 18ാമത്തെ ശ്ലോകം. 21 മുതൽ 23 വരെയുള്ള ശ്ലോകത്തില് ഭഗവാന്റെ തിരോധാനത്തിന് ശേഷമുള്ള ആ ധർമ്മം, ഭഗവാൻ സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോയതിനു ശേഷം ധർമ്മം എവിടെയാണ് അഭയം പ്രാപിച്ചത്, ഈ 6 ചോദ്യങ്ങളാണ് 1ാമത്തെ അധ്യായത്തില് വരുന്നത്. ഈ 6 ചോദ്യങ്ങളാണ് ഇവിടെ മെയിൻ ആയിട്ട് ഋഷിമാര് ചോദിക്കുന്നത്, സൂതഗോസ്വാമിയോട് ചോദിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമുക്ക് അടുത്ത അധ്യായത്തിലൂടെ കിട്ടുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും നമുക്ക് അറിയേണ്ട 6 ചോദ്യങ്ങൾ, മെയിൻ ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. 6 ചോദ്യങ്ങൾ എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്, എല്ലാ വേദങ്ങളുടെയും സാരം എന്താണ്, ഭഗവാൻ ദേവകി വസുദേവ പുത്രനായിട്ട് അവതരിച്ചത് എന്തിനാണ്, ഭഗവാന്റെ ലീലാവതാരങ്ങളെ കുറിച്ച്, 5ാമത്തെ ചോദ്യം പുരുഷാവതാരങ്ങളെ കുറിച്ച്, ഭഗവാൻ സ്വധാമത്തിലേക്ക് തിരിച്ചു പോയപ്പോ ധർമ്മം എവിടെയാണ് കുടികൊണ്ടത്. ഈ 6 ചോദ്യങ്ങളാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരമായിട്ടാണ് 2ാമത്തെ അധ്യായത്തോട്ട് തുടങ്ങുന്നത്. അതാണ് 1ാമത്തെ അധ്യായത്തില് 23 ശ്ലോകങ്ങളാണ് ആകെ ഉള്ളത്. അതിൽ മെയിൻ ആയിട്ടുള്ള ശ്ലോകങ്ങൾ വെച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത്. ഇനി 2ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോ 1ാമത്തെ അധ്യായത്തിൽ അത്രയാണ് പറഞ്ഞത്. അപ്പൊ 2ാമത്തെ അധ്യായത്തില് ദിവ്യത്വവും ദിവ്യസേവനവും, 2ാമത്തെ അധ്യായം 2ാമത്തെ അധ്യായത്തില് ദിവ്യത്വവും ദിവ്യസേവനവും. ഈ അധ്യായത്തില് 2ാമത്തെ അധ്യായത്തില് തുടക്കത്തിൽ തന്നെ നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയിട്ടുള്ള മഹർഷിമാര് സൂതഗോസ്വാമിയോട് എന്താ ചോദിക്കുന്ന, കലിയുഗത്തിലെ മനുഷ്യർക്ക് ആ പരമശ്രേയസ് നൽകുന്ന ധർമ്മം വിശദീകരിക്കാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കലിയുഗത്തിലെ മനുഷ്യര് ആയുസ് കുറഞ്ഞവരാണ്, അലസന്മാരാണ്, അജ്ഞാനികളാണ്, പലതരത്തിലുള്ള ദുഃഖങ്ങളിൽ പീഡിതരായിട്ടുള്ളത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ അനുഷ്ഠിക്കാവുന്ന ആത്മീയ മാർഗം അത്യാവശ്യമാണ്. അപ്പൊ അതെന്താണെന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അവതാര ലക്ഷ്യവും ലീലകളെ കുറിച്ചും കേൾക്കാനുള്ള അവരുടെ ആഗ്രഹം അവർ പ്രകടിപ്പിക്കുകയാണ്. തുടർന്ന് സൂതഗോസ്വാമി എല്ലാ ധർമ്മങ്ങളുടെയും ആ പരമസാരമായിട്ട് അഹൈതുകമായ അപ്രതീകമായിട്ടുള്ള ഭഗവത് ഭക്തിയാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ അവതരിപ്പിക്കുന്നത്, മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ഭഗവാനോടുള്ള ആ ശുദ്ധ ഭക്തിയിലൂടെ ആത്മസംതൃപ്തി, ജ്ഞാനവും വൈരാഗ്യമൊക്കെ സ്വാഭാവികമായിട്ട് തന്നെ നമുക്ക് ലഭിക്കും. ആ ഭക്തി വളർത്താത്ത കർമ്മങ്ങള്, ധർമാനുഷ്ഠാനങ്ങളൊക്കെ വെറും നമ്മുടെ പ്രയത്നം മാത്രമാണ്, നമുക്ക് യാതൊരു വിധത്തിലുള്ള പ്രയോജനവും നമുക്ക് നൽകുന്നില്ല. മനുഷ്യ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ഭഗവാനെ അറിയുക, അതുപോലെ തന്നെ ആത്മസാക്ഷാത്കാരം നേടുക എന്നതാണെന്ന് ഇതിലൂടെ ഈ 1 മുതൽ 10 വരെ ശ്ലോകത്തില് അതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. 1 മുതൽ 10 വരെയുള്ള ആ ശ്ലോകത്തിലുള്ളത് പറയുന്നത് മെയിൻ ആയിട്ട് അതാണ്. അത് കഴിഞ്ഞു 2ാമത്തെ ഭാഗം 11 മുതൽ 20 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത് ആ പരമസത്യം ഏകമാണെങ്കിലും എന്താണ്, ജ്ഞാനികൾ അതിനെ 3 ഭാവത്തില് അനുഭവിക്കാണ്, ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും, അങ്ങനെ 3 രീതിയിലാണ് നമ്മൾ അതിനെ വിശദീകരിക്കുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ശ്രവണവും കീർത്തനവും സ്മരണയും ഭക്തന്റെ ഹൃദയത്തിലെ പാപവാസനകളെ നീക്കി മനസ്സ് ശുദ്ധമാക്കുന്നു. നിത്യമായി ഭാഗവതം കേൾക്കുകയും അതുപോലെ തന്നെ ഭക്തന്മാരുടെ സാന്നിധ്യം സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളിൽ ഭക്തി വളർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് പറയുന്നത്. 12ാമത്തെ അധ്യായത്തിലെ 11 മുതൽ 20 വരെയുള്ള ശ്ലോകത്തിന്റെ
സാരാംശമാണ് പറയുന്നത്. അപ്പൊ ഭക്തി വളർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഭക്തി വളരുമ്പോ രജോ ഗുണവും തമോ ഗുണവും ഒക്കെ ക്ഷയിച്ച് നമ്മുടെ മനസ്സ് ശാന്തമാകും. തുടർന്ന് നമുക്ക് ഭഗവാന്റെ യഥാർത്ഥ തത്വം മനസ്സിലാക്കാനായിട്ടും തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ ഹൃദയത്തിൽ എല്ലാ സംശയങ്ങളും മാറി ആ കർമ്മബന്ധനങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാനും അജ്ഞാനം, നമ്മുടെ ഉള്ളിലെ അജ്ഞാനം നശിക്കാൻ അത് കാരണമാകും. ഇങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ശുദ്ധഭക്തി മനുഷ്യരില് നമ്മളിൽ ഉടലെടുക്കുകയും അതോടൊപ്പം തന്നെ മോക്ഷത്തിലേക്കും ഭഗവത് സാക്ഷാത്കാരത്തിലേക്കും നമ്മളത് നയിക്കുകയും ചെയ്യുന്നു എന്നാണ് 11 മുതൽ 20 വരെയുള്ള ശ്ലോകത്തിന്റെ മെയിനായിട്ട് പറയുന്ന പോയിന്റ്. അതിലപ്പോ ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കണം എന്നുള്ള കാര്യം നമ്മൾ എടുത്തു പറയണം. അവിടെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭാഗവതം ശ്രവിച്ചിരിക്കണം. ഭഗവാനെ കുറിച്ചുള്ള ശ്രവണവും കീർത്തനം സ്മരണം ഇത് എല്ലാ തരത്തിലുള്ള പാപവാസനകളെ നീക്കി കളയുന്നു എന്നുള്ളതാണ് അവിടെ പറയുന്നത്. മൂന്നാമത്തെ ഭാഗം 21 മുതൽ 34 വരെയുള്ള ശ്ലോകത്തില് പലതരത്തിലുള്ള ദേവതകൾ ആരാധിക്കുന്നവരുടെ ലക്ഷ്യം, ഫലങ്ങള് ഇതൊക്കെ പരാമർശിച്ചിരിക്കുകയാണ് അവിടെ. അപ്പൊ ഏത് ആഗ്രഹമുള്ളവരായാലും അല്ലെങ്കിൽ മോക്ഷം ആഗ്രഹിക്കുന്നവരായാലും പരമപുരുഷനായ ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം എന്നവിടെ ഉപദേശിക്കുകയാണ് ഭഗവാൻ. മാത്രമല്ല ഭഗവാന്റെ കഥകൾ ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ ഭക്തി വർദ്ധിക്കുകയും നമ്മുടെ ഉള്ളിലെ വൈരാഗ്യം ഇല്ലാതാകുന്നു. അതുപോലെ തന്നെ വൈരാഗ്യം ആത്മജ്ഞാനം ലഭിക്കും. വൈരാഗ്യവും ആത്മജ്ഞാനം ലഭിക്കും. വൈരാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായ കാര്യങ്ങളുള്ള വിരക്തി, അതുപോലെ തന്നെ ആത്മജ്ഞാനവും നമുക്ക് ലഭിക്കും. എങ്ങനെ? ഭഗവാന്റെ കഥകള് ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുമ്പോൾ. അപ്പൊ ഇവിടെ എന്തിനെ കുറിച്ച് പറയാണ്? ഭാഗവതത്തിന്റെ മഹിമയെ കുറിച്ച് പറയാണ്. ഇവിടെ എന്താ പറഞ്ഞത്? ഭാഗവതം എന്ന് പറഞ്ഞ വേദങ്ങളുടെ പരിപക്വ ഫലമാണ്. ഭഗവാന്റെ ലീലകള് ഭക്തിപൂർവ്വം ശ്രവിക്കുന്നവർക്ക് ഹൃദയശുദ്ധിയും ആത്മീയ ആനന്ദവും ഭഗവത് പ്രേമവും ലഭിക്കുന്നു. നമ്മൾ നിത്യം ഭാഗവത സേവയോടെ പറഞ്ഞു. നിത്യമായിട്ട് ഭാഗവതം പഠിക്കുകയും വേണം, ശ്രവിക്കുകയും വേണം. അത് നമ്മളെ മനുഷ്യ ജീവിതത്തെ എന്തിലേക്ക് കൊണ്ടുപോകും? വിജയകരമാക്കാനായിട്ട് സഹായിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതില് പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ എന്ന് പറയുന്നത് 6ാമത്തെ ശ്ലോകം പരമമായ ധർമ്മം. 6ാമത്തെ ശ്ലോകം പ്രധാനപ്പെട്ടതാണ് ഈ അധ്യായത്തിലെ. അതായത് പരമമായ ധർമ്മം, എല്ലാ ധർമ്മങ്ങളിലും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് പരമമായ ധർമ്മം ഭഗവാന്റെ ഭക്തി തന്നെയാണ്, ഭഗവത് സേവനം തന്നെയാണെന്ന് പറയുന്നു. ഭക്തി എങ്ങനെയായിരിക്കണം? അതിൽ പറയുന്നുണ്ട് അഹൈതുക്കി അപ്രതീഹത, അതായത് സ്വാർത്ഥരഹിതമായിട്ടുള്ളതും തടസ്സമില്ലാത്തതുമായിരിക്കണം. അത്തരം ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുള്ളൂ എന്ന് 6ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ശുദ്ധ ഭക്തിയിലൂടെ ജ്ഞാനവും വൈരാഗ്യവും സ്വാഭാവികമായിട്ട് ലഭിക്കും. ഭക്തിയാണ് ആത്മീയ പുരോഗതിയുടെ അടിസ്ഥാനം എന്നുള്ളതും നമുക്ക് പറയാണ് 7ാമത്തെ ശ്ലോകത്തിൽ. അപ്പൊ നമ്മൾ എന്ത് വേണം? ഭഗവാന് ഭക്തിയുടെ സമർപ്പണത്തിലൂടെ ആയിരിക്കണം നമുക്കിതൊക്കെ ആർജിക്കാനായിട്ട് സാധിക്കുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ഭക്തിയുടെ സേവനം സമർപ്പണം ചെയ്യുന്നതിലൂടെ അഹൈതുകമായിട്ടുള്ള ജ്ഞാനവും വൈരാഗ്യവും തൽക്ഷണം തന്നെ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ ഭക്തി വളർത്താനായിട്ട് ഈ ധർമാനുഷ്ഠാനങ്ങളൊന്നും ഫലപ്രദമല്ല. നമുക്ക് എന്താ വേണ്ടത്? ഭഗവാനോടുള്ള സ്നേഹം വളർത്തുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ ധർമ്മം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഭഗവാന്റെ സന്ദേശങ്ങളെ കുറിച്ചുള്ള ഉചിതമായ അന്വേഷണങ്ങൾ ഉത്തേജിപ്പിക്കാനാണ് പറയുന്നത്. ഒരാൾ അനുഷ്ഠിക്കുന്ന ധർമാനുസൃതമായ കർമ്മങ്ങളെങ്കിൽ അതൊക്കെ വെറുതെ എങ്ങനെയാണ് പറഞ്ഞത്? ശൂന്യമായിട്ടുള്ള പരിശ്രമങ്ങളായിട്ടാണ് പറയുന്നത്. ധർമാനുഷ്ഠാനങ്ങളൊന്നും ഫലപ്രദമല്ല. എന്ത് വേണം? നമ്മള് ഭഗവാനോടുള്ള സ്നേഹം വളർത്തുക എന്നുള്ളതാണ് യഥാർത്ഥ ധർമ്മമായിട്ട് അവിടെ പറയുന്നത്. ഇനി 9, 10 ശ്ലോകം പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ എടുത്ത് പറയുന്നതാണത്. അതില് പറയുന്നത് ധർമ്മത്തിന്റെ ലക്ഷ്യം ഒരിക്കലും എന്തല്ല? നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല നമ്മുടെ ലക്ഷ്യം. എന്താണ്? മനുഷ്യ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ആ പരമസത്യത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മുടെ പരമമായ ലക്ഷ്യമായിട്ട് നമ്മുടെ പറയുന്നത്. ആ പരമസത്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് അത് നമുക്ക് എന്ത് സഹായിക്കുന്നു? ഭാഗവതം നമ്മളെ സഹായിക്കുന്ന പറയുന്നത്. അപ്പൊ പരമസത്യം നമ്മൾ പറഞ്ഞു 3 ഭാവത്തിൽ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത് 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും തിരിച്ചറിയും. നമ്മള് പറഞ്ഞു നിരപേക്ഷ സത്യത്തെ ഗ്രഹിച്ച അതീന്ദ്രിയ ജ്ഞാനി എന്ന് പറയുന്നത് ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ, ഇങ്ങനെ 3 ഭാവങ്ങളിലാണ് അത് മനസ്സിലാക്കുന്നത്. ഭഗവാന്റെ കഥകൾ കേൾക്കുന്നത് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാനും ഭക്തി വളരാനും സഹായിക്കുന്നു എന്ന് 17ാമത്തെ ശ്ലോകം. പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ് അതൊക്കെ. അത് പറയുന്നത് 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നിത്യം ഭാഗവത ശ്രവണം
ഭാഗവതം നിത്യം ശ്രവണം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്നും ചൊല്ലുന്ന ശ്ലോകം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികി. നിത്യവും ഭാഗവത ശ്രവണം ഭക്തി സേവനയും സ്ഥിരമായിട്ട് നമുക്ക് എന്ത് നൽകിക്കൊണ്ടിരിക്കും? ഭക്തി, ഭഗവാനിലുള്ള ഒരു ഭക്തി നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. പിന്നെ അത് മാത്രമല്ല 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു രജോ ഗുണവും തമോ ഗുണവും ഇല്ലാതാകുന്നു, മനസ്സ് സത്വഗുണത്തിൽ സ്ഥിരമാകാനും സാധിക്കുന്നതാണ് എന്ത്? ഭാഗവത ശ്രവണത്തിലൂടെ. 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നമ്മുടെ മനസ്സ് പ്രസന്നമാക്കും, ഭഗവാന്റെ തത്വം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. 20ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. പിന്നെ അടുത്ത 26ാമത്തെ ശ്ലോകത്തില് സത്വഗുണത്തിൽ നിലകൊള്ളുന്നവര് ഭഗവാന്റെ ഭക്തി സ്വീകരിക്കുന്നത് മാത്രമല്ല നമ്മുടെ ജീവിതത്തിന്റെ ആത്മീയ ജീവിതത്തിന്റെ അടിസ്ഥാനവും നമുക്ക് അതിലൂടെ കിട്ടും. അതായത് നമുക്ക് ശുദ്ധഭക്തിയിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതിനുള്ള അവസരം നമുക്ക് അതിലൂടെ കിട്ടാണ്. അടുത്തതില് ഭഗവാനാണ് വേദങ്ങളുടെ മുഖ്യ ലക്ഷ്യമെന്നും യജ്ഞവും യോഗവും ജ്ഞാനം തപസ് ഇതൊക്കെ അന്തിമ ലക്ഷ്യം, എല്ലാത്തിന്റെയും അന്തിമ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണെന്ന് കൂടിയിട്ട് നമുക്ക് അവിടെ എടുത്തു പറഞ്ഞു തരണം. അപ്പൊ അത്രയാണ് 2ാമത്തെ ശ്ലോകത്തില് 34 ശ്ലോകങ്ങളാണ്. 2ാമത്തെ അധ്യായത്തില് 34 ശ്ലോകങ്ങളാണുള്ളത്. അപ്പൊ അതില് മെയിൻ ആയിട്ട് 2ാമത്തെ അധ്യായത്തിലെ മെയിൻ ശ്ലോകങ്ങളാണെന്ന് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഇപ്പൊ 2ാമത്തെ അധ്യായത്തിന്റെ നമുക്ക് പറയുമ്പോ അതില് ഇപ്പൊ പറഞ്ഞത് 2ാമത്തെ അധ്യായത്തില് ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരമമായ ധർമ്മത്തെ കുറിച്ച് പറയുന്നത്. 6ാമത്തെ ശ്ലോകം ഭക്തിയിൽ നിന്ന് നമുക്ക് ജ്ഞാനവും വൈരാഗ്യവും ലഭിക്കുന്നു പറഞ്ഞു. 7ാമത്തെ ശ്ലോകത്തില് പരമമായ സത്യത്തെ ബ്രഹ്മം പരമാത്മ ഭഗവാൻ എങ്ങനെ 3 ഭാവങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നു പറഞ്ഞു. ഭാഗവത ശ്രവണത്തിന്റെ ഫലങ്ങളെ കുറിച്ചാണ് 17 മുതൽ 20 വരെയുള്ള ശ്ലോകത്തിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞത്. 28, 29 ശ്ലോകത്തില് ഭഗവാൻ വാസുദേവനാണ് എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യമെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. 30 മുതൽ 34 വരെയുള്ള ശ്ലോകത്തില് ശ്രീമദ് ഭാഗവതത്തിന്റെ മഹിമയെ കുറിച്ചാണ് പിന്നെ നമുക്ക് അവിടെ പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് 2ാമത്തെ അധ്യായം നമുക്ക് അവസാനിക്കുന്നത്. പറയുമ്പോ മനസ്സിലാവുണ്ട് ഇങ്ങനെ? ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അടുത്ത 3ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പോകുകയാണെങ്കിൽ 2ാമത്തെ അധ്യായം കഴിഞ്ഞ് 3ാമത്തെ അധ്യായത്തിലേക്ക് അതില് പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോണതാണ്. നമുക്കത് നോട്ട് ചെയ്ത് വെച്ചാൽ കുഴപ്പമില്ല. ഈ 3ാമത്തെ അധ്യായം ഭഗവാൻ സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ്. അപ്പൊ നമ്മൾ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഫസ്റ്റ് നമ്മളോട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ആദ്യത്തെ ഫസ്റ്റത്തെ ചോദ്യം എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്? അപ്പൊ അതാണ് ഇപ്പൊ നമുക്ക് കിട്ടിയത്. എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണെന്ന് പറഞ്ഞു അല്ലെ? ഭക്തിയുടെ സേവനത്തിലൂടെയാണ് എല്ലാവർക്കും നന്മ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എല്ലാ വേദങ്ങളുടെയും സാരം, എല്ലാത്തിന്റെ ലക്ഷ്യം ആരാണ്? ഭഗവാനാണെന്നുള്ളതും നമുക്കിപ്പോ 2ാമത്തെ അധ്യായത്തിൽ കിട്ടി. ഇനി അടുത്ത ചോദ്യം എന്താണ്? ദേവകി വസുദേവരുടെ പുത്രനായിട്ട് ഭഗവാൻ അവതരിച്ചത് എന്തിനാണ്? ഭഗവാന്റെ ലീലാവതാരങ്ങളും പുരുഷാവതാരങ്ങളെ കുറിച്ച്. അപ്പൊ 3ാമത്തെ അധ്യായം അതാണ് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ അതാണ് അടുത്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ അധ്യായത്തിൽ വരുന്നത്. 3ാമത്തെ അധ്യായം. 3ാമത്തെ അധ്യായത്തില് 1 മുതൽ 14 വരെയുള്ള ശ്ലോകത്തില് നൈമിഷാരണ്യത്തില് ശൗനകാദി ഋഷിമാര് ശൗനകാദി ഋഷികളാണ് ഈ ചോദ്യങ്ങൾ ആരോട് ചോദിക്കുന്നത്? സൂത ഗോസ്വാമിയോട് ചോദിക്കുന്നത്. ആ സൂത ഗോസ്വാമിയോട് ചോദിച്ച ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ സൃഷ്ടിയുടെ ആരംഭത്തില് പുരുഷാവതാരമായിട്ട് പ്രത്യക്ഷപ്പെട്ടു, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുകയും ചെയ്ത ആ അവതാരങ്ങളെല്ലാം കുറിച്ചാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ പ്രധാന അവതാരങ്ങളെ കുറിച്ചും അതിന്റെ ലക്ഷ്യങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് 3ാമത്തെ അധ്യായത്തില്. അപ്പൊ അതില് 1ാമത്തെ ഭാഗത്തില് ഭഗവാന്റെ അവതാരങ്ങൾ എന്താ പറയുന്നത്? കുമാരന്മാര്, വരാഹ, നാരദ മഹർഷി, നാരായണന്മാര്, കപിലൻ, ദത്താത്രേയൻ, യജ്ഞൻ, വൃഷഭദേവൻ, പൃഥു മഹാരാജാവ്, മത്സ്യം, കൂർമ്മൻ, ധന്വന്തരി, മോഹിനി, നൃസിംഹം തുടങ്ങിയ അവതാരങ്ങളെ കുറിച്ച് പറയുന്നതാണ് 1 മുതൽ 14 വരെയുള്ള ശ്ലോകത്തില്. ഓരോ അവതാരവും ഒരു പ്രത്യേക ധർമ്മ സ്ഥാപനത്തിനും ഭക്തി സംരക്ഷണത്തിനും അധർമ്മ നിവാരണത്തിനും വേണ്ടി ഓരോ പ്രത്യേക ലക്ഷ്യത്തിന് അല്ലെങ്കിൽ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ഓരോ അവതാരങ്ങളും വന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ കാലാകാലങ്ങളിൽ പലതരത്തിലുള്ള രൂപങ്ങളിൽ അവതരിച്ചുകൊണ്ട് ലോകത്തിന്റെ ക്ഷേമം നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ അവതാരങ്ങളുടെ ലക്ഷ്യങ്ങൾ, ഓരോ അവതാരത്തിന്റെ ലക്ഷ്യങ്ങളുണ്ട്. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അവതരിക്കുന്നത്. ധർമ്മം സ്ഥാപിക്കുക, ഭക്തന്മാർക്ക് സംരക്ഷണം നൽകുക. അതാണ് 2ാമത്തെ ഭാഗത്തിലെ 15 മുതൽ 28 വരെയുള്ള ശ്ലോകത്തില് ബാക്കിയുള്ള ഭഗവാന്റെ അവതാരങ്ങൾ പറഞ്ഞ് വാമനൻ, പരശുരാമൻ, വ്യാസദേവൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, ബുധൻ, കൽക്കി ഈ അവതാരങ്ങളെ കുറിച്ച് പറയാണ്.
അതില് വ്യാസദേവൻ വേദങ്ങളെ വിഭജിച്ച് ജനങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്ന രീതിയിൽ ക്രമീകരിച്ചു തന്നു. ശ്രീരാമസ്വാമി ധർമ്മത്തിന്റെ മാതൃക സ്ഥാപിച്ചു, രാവണനെ വധിച്ചു. ഭഗവാൻ കൃഷ്ണൻ സ്വയം ഭഗവാൻ തന്നെയാണെന്ന്, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം 28ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പ്രഖ്യാപിക്കാണ്. എല്ലാ അവതാരങ്ങളും ഭഗവാന്റെ അംശങ്ങളോ കലകളോ അല്ലെങ്കിൽ എന്താണ് ഭഗവാന്റെ അംശങ്ങളോ ആണ്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആര്? ഭഗവാൻ സ്വയം, ഭഗവാൻ കൃഷ്ണൻ സ്വയമാണ് വന്നിരിക്കുന്നതെന്ന് ഭഗവാൻ നമുക്ക് 28ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു തരാണ് നമുക്ക് അവിടെ. അപ്പൊ അതില് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും പിന്നെ അടുത്ത ഭാഗത്തിൽ പറയുന്നത്, ഇപ്പൊ ഭഗവാൻ എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ്സാണെന്ന് പറയുന്നു, പൂർണ്ണ പുരുഷോത്തമനാണെന്ന് പറയുന്നു. ഭഗവാൻ ശ്രീരാമന്റെയും ഭഗവാന്റെയും മഹത്വത്തെ കുറിച്ചൊക്കെ ഇവിടെ നമുക്ക് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൽ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് 28ാമത്തെ ശ്ലോകം. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, ഭഗവാൻ സ്വയം വന്നു എന്നുള്ളതാണ് 28ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ 23 മുതൽ 29 മുതൽ 43 വരെ ഭഗവാന്റെ അവതാരങ്ങളും ദിവ്യലീലകള് ഭക്തിയോടുകൂടി ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ, നമ്മുടെ ഭക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതായിട്ട് പറയുന്നു. എല്ലാ വേദങ്ങളുടെയും യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും എല്ലാത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ഭഗവാനെ അറിയുകയും ഭക്തി വളർത്തുകയും ചെയ്യുക എന്നുള്ളതാണെന്നും നമുക്കിവിടെ പറയുന്നു. അപ്പൊ ഭഗവാൻ സർവശക്തനാണ്, സർവവ്യാപിയാണ്. ഭഗവാന്റെ പ്രവർത്തനങ്ങള് നമ്മുടെ മനുഷ്യന്റെ ബുദ്ധിക്ക് അതീതമായിട്ടുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ അവിടെ. ഭക്തിയോഗത്തെയാണ് പരമമായിട്ട് എന്തിൽ പറയുന്നത്? ഭാഗവതം പരമമാർഗമായിട്ട് അവതരിപ്പിക്കുന്നതും പറയുന്നതും ഭക്തിയോഗത്തെയാണ്. ഈ അധ്യായത്തില് പ്രധാനമായിട്ടും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അവതാരങ്ങളുടെ അവതാര ലീലകളുടെ ശ്രവണത്തിന്റെ മഹിമ, ഭഗവാനെ കുറിച്ച് ആ ശ്രവണത്തിന്റെ മഹിമയെ കുറിച്ചും ഭക്തിയോഗത്തിന്റെ ശ്രേഷ്ഠതയെ കുറിച്ചും ആ ഭഗവാന്റെ ദിവ്യ സ്വഭാവത്തെ കുറിച്ചും ഭാഗവതത്തിന്റെ പ്രധാന സന്ദേശം അതാണ് ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ശുദ്ധഭക്തി, ഭഗവാനിലുള്ള ആ ഭക്തി, ശുദ്ധഭക്തിയാണ് ഇവിടെ മെയിൻ ആയിട്ട് വിവരിക്കുന്നത്. അപ്പൊ ഈ ശ്ലോകങ്ങളില് നമുക്ക് അവതാരങ്ങളൊന്ന് പറയാം. ഇതിൽ പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ എന്ന് പറയുമ്പോ മൂന്നാമത്തെ ഭാഗത്തിൽ 29 മുതൽ 43 വരെയുള്ളതില് എല്ലാ ഭഗവാന്റെ അവതാരങ്ങളുടെയും ആദ്യ ലീലകളുടെയും ഭക്തിയോടെ ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നവർക്ക് എല്ലാ പാപങ്ങളും ക്ഷയിക്കുകയും ഭക്തി വളരുകയും ചെയ്യും. ഭഗവാന്റെ കഥകൾ കേൾക്കുന്നത് നമുക്ക് ആത്മീയമായ പുരോഗതിക്ക് സഹായിക്കുന്നതാണ്. ഭഗവാന്റെ ലീലകള് സാധാരണ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ പോലെയല്ല. ഭഗവാൻ തന്റെ യോഗമായ ശക്തി കൊണ്ട് ലോകത്തിൽ അവതരിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ എല്ലാ കാര്യങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യാണ്. പിന്നെ എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനെ അറിയുക, ഭക്തി നേടുക എന്നുള്ളതാണെന്നും ഭഗവാന്റെ കൃപ ലഭിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ മായയൊക്കെ അതിജീവിച്ച് യഥാർത്ഥ ജ്ഞാനം നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ എല്ലാറ്റിലേക്കുള്ള വഴി എന്ന് പറയുന്നത് എന്താണ്? ഭക്തി. ഭക്തിയാണ് എല്ലാറ്റിലും ഉള്ള വഴി. അപ്പൊ ഭഗവാന്റെ ലീലകളും അവതാരങ്ങളും എല്ലാം എങ്ങനെയാണ്? അനന്തമായിട്ടുള്ളതാണ്. അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും വിവരിക്കാനും ആർക്കും സാധിക്കുന്നതല്ല. ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേൾക്കുകയും സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് ഹൃദയശുദ്ധി ഉണ്ടാവുകയും ചെയ്യും, ഭക്തി വളരുകയും ചെയ്യും. ആത്മീയ ക്ഷേമത്തിനും സഹായിക്കുന്നതാണ് എന്ത് ഇത്. അപ്പൊ ഇതില് പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ 28ാമത്തെ ശ്ലോകം കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, അത് പ്രധാനപ്പെട്ട ശ്ലോകം. പിന്നെ ഭഗവാന്റെ അവതാര ലീലകളുടെ മഹിമയെ കുറിച്ച് പറയുന്ന ശ്രവണത്തിന്റെ മഹിമയെ കുറിച്ച് 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 33ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എല്ലാ വേദങ്ങളുടെയും യജ്ഞങ്ങളുടെയും പരമലക്ഷ്യം ഭഗവാനാണെന്ന് പറഞ്ഞു തരുന്നു. ഭഗവാന്റെ ലീലകൾ അനന്തമാണ് എന്ന് പറഞ്ഞു തരുന്ന 36ാമത്തെ ശ്ലോകം. ഒക്കെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. ഇനി ഭഗവാന്റെ അവതാരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റത്തെ അവതാരം പറയുന്നത് ചതുർകുമാരന്മാര്, 4 കുമാരന്മാരാണ് ആദ്യത്തെ അവതാരം. 6ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായിട്ടുള്ള സനക സനാതന സനന്ദ സനൽകുമാരന്മാര്, ഇതാണ് ചതുർകുമാരന്മാർ എന്നറിയപ്പെടുന്നത്. നൈഷ്ഠിക ബ്രഹ്മചര്യം പാലിച്ച് ആത്മജ്ഞാനവും ഭക്തിയും പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഈ അവതാരത്തിന്റെ ലക്ഷ്യം. 1ാമത്തെ അവതാരം. 2ാമത്തത് വരാഹ അവതാരം. 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഹിരണ്യാക്ഷൻ പാതാളത്തിലാഴ്ത്തിയ ഭൂമിയെ രക്ഷിക്കാനായിട്ടാണ് വരാഹ രൂപത്തില് ഭഗവാൻ അവതരിക്കുന്നത്. ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിയെ തന്റെ കൊമ്പിൽ ഉയർത്തി പിടിക്കാണ്. അപ്പൊ 7ാമത്തെ ശ്ലോകത്തില് വരാഹാവതാരത്തെ കുറിച്ച്. അപ്പൊ 2ാമത്തെ അവതാരം. 3ാമത്തത് 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നാരദ മഹർഷിയെ കുറിച്ചാണ്. ഭക്തിയോഗം ലോകമെങ്ങും പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? നാരദ മഹർഷിയുടെ ലക്ഷ്യം. അതിനായിട്ടാണ് നാരദ മുനിയായിട്ട് അവതരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും ഭഗവത് ഭക്തിയുടെ മഹത്വം ഉപദേശിക്കുകയാണ് ആര് ചെയ്യുന്നത്? നാരദ മഹർഷി. 4ാമത്തെ അവതാരം
നരനാരായണന്മാര് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ബദരികാശ്രമത്തില് കഠിന തപസ് ചെയ്ത് ധർമ്മത്തിന്റെ മാതൃക സ്ഥാപിച്ചു കൊടുത്തതാണ്, മാതൃക കാണിച്ചു കൊടുത്തു. ഇന്ദ്രന്റെ പരീക്ഷണത്തിലൊക്കെ പരീക്ഷണങ്ങളൊക്കെ വിജയകരമായിട്ട് അതിജീവിക്കാനൊക്കെ സാധിച്ച നരനാരായണന്മാരാണ് ഭഗവാന്റെ 4ാമത്തെ അവതാരമായിട്ട് പറയുന്നത്. 5ാമത്തത് കപിലാവതാരം, കപില മഹർഷിയാണ് 5ാമത്തെ അവതാരം. 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദേവഹൂതിക്ക് സാഖ്യദർശനം ഭക്തിയോഗം ഉപദേശിച്ചതും ആത്മാവിന്റെ പ്രകൃതിയുടെ തത്വങ്ങൾ അതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ചത് ആരാണ്? കപില മഹർഷിയാണ്. അതാണ് 5ാമത്തെ അവതാരം. 6ാമത്തെ അവതാരം ദത്താത്രേയൻ ആത്മജ്ഞാനവും വൈരാഗ്യവും ഉപദേശിക്കാനായിട്ടാണ് അവതരിച്ചത്. ദത്താത്രേയനായിട്ട് അവതരിക്കുന്നത്. യദു മഹാരാജാവിന്റെ മറ്റു മഹർഷിമാർക്കൊക്കെ ആത്മീയ ജ്ഞാനം നൽകിയത് ദത്താത്രേയനായിട്ട് അവതരിച്ചിട്ടാണ്. 7ാമത്തത് ഭഗവാന്റെ അവതാരം യജ്ഞാവതാരം. സ്വയംഭൂ മന്വന്തരത്തില് രക്ഷിക്കാനായിട്ട്, ദേവന്മാരെയൊക്കെ രക്ഷിക്കാനായിട്ട്, സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവതരിക്കുന്നത്. യജ്ഞാവതാരമായിട്ട് ഭഗവാൻ വരുന്നത്. യജ്ഞപുരുഷനായിട്ട് ഇന്ദ്രന്റെ സ്ഥാനം വഹിക്കുകയും ധർമ്മം സംരക്ഷിക്കുകയും ചെയ്തതും ആര് തന്നെയാണ്? ഭഗവാൻ യജ്ഞാവതാരമായിട്ട് എടുത്തുകൊണ്ട്. അത് കഴിഞ്ഞു അടുത്ത അവതാരം ഋഷഭദേവന്റെ അവതാരം കൈക്കൊണ്ട് 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പരമഹംസ ധർമ്മം വൈരാഗ്യ ജീവിതവും ഉപദേശിച്ചു കൊടുത്തത് ഭരത മഹാരാജാവിന്റെ പിതാവായിട്ടുള്ള ഋഷഭദേവനായിട്ട് ഭഗവാൻ അവതരിച്ചുകൊണ്ടാണ്. 14ാമത്തെ ശ്ലോകത്തില് പൃഥു മഹാരാജാവായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. ഭൂമിയെ സമൃദ്ധമാക്കിയിട്ട് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കാം അതിന് ആയിട്ടാണ് അവതരിക്കുന്നത്? പൃഥു മഹാരാജാവായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. ആദർശ രാജാവായിട്ട് ഭരണം നടത്തി കാണിച്ചു കൊടുത്തു. പിന്നെ 10ാമത്തെ അവതാരാണ് മത്സ്യാവതാരം. ഭഗവാൻ മത്സ്യാവതാരം എടുക്കുന്നത് മഹാപ്രളയ കാലത്ത് വൈവസ്വത മനുവിനെ അതുപോലെ തന്നെ വേദങ്ങളെയൊക്കെ സംരക്ഷിക്കാനായിട്ട് ഭഗവാൻ ഏത് അവതാരം എടുത്തു? മത്സ്യാവതാരം എടുത്തു. 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ കൂർമാവതാരം കൈക്കൊണ്ടു. ക്ഷീരസാഗര മഥനത്തില് സമുദ്രമഥനം നടക്കുന്ന സമയത്ത് മന്ദരപർവ്വതത്തെ തന്റെ പുറത്ത് താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ കൂർമാവതാരം കൈക്കൊണ്ടു. ദേവാസുര മഥനം വിജയകരമാക്കാനായിട്ട്, അത് ദേവന്മാരുടെ അസുരന്മാരുടെ ആ സമുദ്രത്തിലെ മഥനം വിജയകരമാക്കാനായിട്ട് അത് സഹായിച്ചു. അപ്പൊ 16ാമത്തെ ശ്ലോകത്തിലാണ് 11ാമത്തെ ഭഗവാന്റെ അവതാരം കൂർമാവതാരത്തെ കുറിച്ച് പറയുന്നത്. പിന്നെ 12ാമത്തെ ഭഗവാന്റെ അവതാരം 12, 13 ധന്വന്തിരിയായിട്ടും മോഹിനി രൂപത്തിലും ഭഗവാൻ അവതരിച്ചതായിട്ട് 17ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. ധന്വന്തിരി അമൃത കലശവുമായിട്ട് ഈ സാഗരത്തിൽ നിന്ന് പുറത്തു വരുന്നതാണ്. ഈ സമുദ്രത്തില് പാലാഴി മഥനം ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് അമൃത കലശവുമായിട്ട് പ്രത്യക്ഷപ്പെടുന്നതാണ് ആര്? ധന്വന്തിരി. അപ്പൊ ധന്വന്തിരിയായിട്ട് ഭഗവാൻ അവതരിച്ചു. ആയുർവേദം പ്രചരിപ്പിച്ചു. പിന്നെ മോഹിനി രൂപത്തില് അസുരന്മാരെ മോഹിപ്പിച്ച് അമൃതദേവന്മാർക്ക് നൽകാനായിട്ട് ഭഗവാൻ മോഹിനി രൂപം കൈക്കൊണ്ടു. അടുത്ത ഭഗവാൻ അതായത് 12, 13 അവതാരം അല്ലെ. ഇപ്പൊ അടുത്ത അവതാരം നൃസിംഹാവതാരം, നരസിംഹദേവനായിട്ട് ഭഗവാൻ അവതരിച്ചു. 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അങ്ങനെ പ്രഹ്ലാദനെ രക്ഷിക്കാനും ഹിരണ്യകശിപുവിനെ വധിക്കാനുമായിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. ഭക്ത സംരക്ഷണത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഏത് അവതാരം? ഭഗവാന്റെ നരസിംഹാവതാരം. പിന്നെ വാമനാവതാരം മഹാബലിയിൽ നിന്ന് 3 അടി ഭൂമി ചോദിച്ച് 3 ലോകങ്ങളെ വീണ്ടെടുത്തു. മഹാബലിയെ അനുഗ്രഹിച്ച് സുതല ലോകത്തിലേക്ക് അതിന്റെ അധിപനാക്കി മാറ്റുകയും ചെയ്തു. 19ാമത്തെ ശ്ലോകത്തിലാണ് വാമനാവതാരത്തെ കുറിച്ച് പറയുന്നത്. അടുത്ത അവതാരം 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പരശുരാമനെ കുറിച്ച്. അധർമ്മികളായിട്ടുള്ള ക്ഷത്രിയരെ 21 പ്രാവശ്യം ശിക്ഷിച്ചു ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ടാണ് ആരായിട്ട് അവതരിക്കുന്നത്? പരശുരാമനായിട്ട് അവതരിച്ചത്. ഇനി അടുത്തത് വ്യാസമഹർഷിയായിട്ട് 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. വ്യാസമഹർഷിയായിട്ട് വന്നിട്ട് കലിയുഗത്തിലുള്ള ജനങ്ങളുടെ സ്വഭാവം മുൻകൂട്ടി കണ്ടുകൊണ്ട് വേദങ്ങളെ 4ആയിട്ട് വിഭജിക്കുകയും പുരാണങ്ങളും മഹാഭാരതം രചിക്കുകയും ചെയ്തു. കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേദജ്ഞാനം എളുപ്പമാക്കി കൊടുക്കാനായിട്ടാണ് ആരായിട്ട് അവതരിച്ചത്? വ്യാസദേവനായിട്ട് അവതരിച്ചതെന്ന് 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. 22ാമത്തെ ശ്ലോകത്തില് രാവണനെ വധിച്ച് ധർമ്മം സ്ഥാപിക്കാനായിട്ട് മര്യാദാ പുരുഷോത്തമനായിട്ട് ആദർശ ജീവിതം നയിച്ചു കാണിക്കാൻ ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിച്ചു എന്ന് 22ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. 23ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ ബലരാമനായിട്ട്, ശ്രീകൃഷ്ണ ഭഗവാന്റെ മൂത്ത സഹോദരനായിട്ട് അവതരിച്ചു. ധർമ്മ സംരക്ഷണവും കൃഷ്ണലീലകളിലുമാണ് എന്ത് പ്രധാനം ആര് പങ്കുവഹിക്കുന്നത്? സേവനം ഒക്കെയാണ് ആര് പങ്കുവഹിച്ചത്? ബലരാമ അവതാരത്തിന്റെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. പിന്നെ അടുത്തത് ഭഗവാൻ സ്വയം 28ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ സ്വയം
അവതരിച്ചിട്ട് ധർമ്മം സ്ഥാപിക്കുകയും ഭക്തരെ സംരക്ഷിക്കുകയും ചെയ്തു. ഭഗവത്ഗീത ഉപദേശിക്കുക, ഇതൊക്കെ അനേക ദിവ്യ ലീലകളൊക്കെ നടത്തി. അതാണ് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നാണ് ഇത് പറയുന്നത്. 28ാമത്തെ ശ്ലോകത്തില് പറയുന്നത് ഭഗവാൻ സ്വയം ഭഗവാൻ സ്വയം വന്നു എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാൻ അത് ഒരു ഭഗവാന്റെ അവതാരമായിട്ടല്ല, ഭഗവാൻ സ്വയം വരാണ് ചെയ്യുന്നത് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പൊ ഏരേ ചായ അംശ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം ഹൃദയന്തി യുഗേ യുഗേ എന്ന് പറഞ്ഞപ്പോ അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഇത്രയും നേരം പറഞ്ഞ അവതാരങ്ങളൊക്കെ പറഞ്ഞ ഭഗവാന്റെ പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങളോ ആണ്. എന്നാൽ ഭഗവാൻ യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാണ്. എപ്പോഴൊക്കെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്, അസുരന്മാര് പ്രശ്നം ഉണ്ടാക്കുന്നത്, അപ്പോഴൊക്കെ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കും. ഈ പറഞ്ഞ ആസ്തികരെ ഭക്തന്മാരെ സംരക്ഷിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം അവതരിച്ചതായിട്ടാണ് പറയുന്നത് ഇവിടെ. അത് കഴിഞ്ഞിട്ട് അടുത്ത ഭഗവാന്റെ അവതാരം പിന്നെ കലിയുഗം തുടങ്ങാണ് അല്ലെ. അപ്പൊ ബുദ്ധാവതാരം 25ാമത്തെ ശ്ലോകത്തിൽ 24, 25 അടുത്ത ശ്ലോകത്തില് 25 ഭഗവാന്റെ ബുദ്ധാവതാരത്തെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ബുദ്ധാവതാരം എങ്ങനെയാ പറയുന്നത്? അഹിംസയും കരുണയും ഉപദേശിച്ചു. അനാവശ്യമായ മൃഗബലിയെ തടയാനായിട്ടാണ് ആര് അവതരിക്കുന്നത്? ബുദ്ധനായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. അതിനുശേഷം കൽക്കിയുടെ അവതാരം വരാനിരിക്കുന്നത് കലിയുഗത്തിന്റെ അവസാനത്തില്. കൽക്കിയുടെ അവതാരം അവതരിച്ച് അധർമ്മത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? കൽക്കി അവതാരത്തിന്റെ ലക്ഷ്യം. അങ്ങനെ സത്യയുഗത്തിന്റെ ആരംഭത്തിന് അത് വഴിയൊരുക്കുകയും ചെയ്യും. അതാണ് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് നമ്മളിപ്പോ ഈ അധ്യായത്തിൽ മുഴുവനും അവതാരങ്ങളാണ് പറയുന്നത്. അപ്പൊ ഏകദേശം 22 അവതാരങ്ങളാണ് ഇപ്പോ നമ്മൾ പറഞ്ഞത്. അങ്ങനെയാണ് 3ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. അപ്പൊ അതില് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചുള്ള ചോദ്യമായിരുന്നു. അപ്പൊ അതിനുള്ള ഉത്തരാണ് ഇവിടെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് 3ാമത്തെ അധ്യായത്തില് തന്നത്. ഇനി നമുക്ക് 4ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോ 4ാമത്തെ അധ്യായത്തില് നാരദ മഹർഷിയുടെ ആഗമനം, അതാണ് 4ാമത്തെ അധ്യായം. ശ്രീ നാരദ ആഗമനം, അതാണ് 4ാമത്തെ അധ്യായം. അപ്പൊ 4ാമത്തെ അധ്യായത്തില് ശൗനകാദി ഋഷികളുടെ ചോദ്യങ്ങളാണ് 1 മുതൽ 5 വരെയുള്ള ശ്ലോകങ്ങള്. ശൗനകാദി ഋഷികള് സൂതഗോസ്വാമിയോട് ശ്രീമദ് ഭാഗവതം എങ്ങനെ രചിക്കപ്പെട്ടു എന്നും വ്യാസദേവൻ എന്തുകൊണ്ടാണ് അസംതൃപ്തി അനുഭവപ്പെട്ടു എന്നും ചോദിക്കുകയാണ്. അതിനുള്ള പാശ്ചാത്തലം അതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ സൂതഗോസ്വാമിയോട് ശൗനകാദി ഋഷികൾ ചോദിക്കുകയാണ് എങ്ങനെയാണ് ശ്രീമദ് ഭാഗവതം രചിക്കാനുണ്ടായ കാരണം. അപ്പൊ വ്യാസദേവന് അസംതൃപ്തി അനുഭവപ്പെട്ടു എന്ന് പറയുന്നു. അപ്പൊ അത് എന്തുകൊണ്ടാണെന്നൊക്കെയാണ് ആര് ചോദിക്കുന്നത്? ഈ ഋഷിമാര് സൂതഗോസ്വാമിയോട് ചോദിക്കുന്നത്. അപ്പൊ അതിനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ 4ാമത്തെ അധ്യായം ശ്രീ നാരദ മഹർഷിയുടെ ആഗമനത്തെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. അപ്പൊ 1 മുതൽ 5 വരെയുള്ള ശ്ലോകത്തിലൂടെ ശൗനക മുനി സൂതഗോസ്വാമിയെ ചോദിക്കുകയാണ്, ഭാഗവതം ഇപ്പൊ ശ്രീമദ് ഭാഗവതം ഇപ്പൊ എവിടെ, എപ്പോ, എന്തിനു വേണ്ടിയിട്ടാണ് രചിക്കപ്പെട്ടത് എന്ന് ചോദിക്കുകയാണ്. അത് രചിക്കാനുള്ള പ്രചോദനം എങ്ങനെയാണ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്നൊക്കെയാണ് ഇവിടെ അന്വേഷിക്കുന്നത്. അങ്ങനെ പിന്നെ 4 മുതൽ 8 വരെയുള്ള ശ്ലോകത്തില് ശുകദേവ ഗോസ്വാമിയുടെ മഹത്വത്തെ കുറിച്ചാണ് പറയുന്നത്. ശുകദേവ ഗോസ്വാമി ജന്മനാ തന്നെ ആത്മസാക്ഷാത്കാരം നേടിയ മഹാഭാഗവതനായിരുന്നു. ഭൗതിക ലോകത്തിലോട് യാതൊരു വിധത്തിലുള്ള ആസക്തിയും ഇല്ലാത്തൊരു വ്യക്തിയാണ് ആര്? ശുകദേവ ഗോസ്വാമി. അദ്ദേഹത്തെ ആളുകള് സാധാരണ ഒരു ഭ്രാന്തനായിട്ടാണ് കരുതിയെങ്കിലും അദ്ദേഹം ആരാണ്? പരമജ്ഞാനിയായിരുന്നു എന്നുള്ളതാണ്. അതായത് ശുകദേവ മഹർഷിയെ കുറിച്ചാണ് 4 മുതൽ 8 വരെയുള്ള ശ്ലോകത്തില് പറയുന്നത്. അത് കഴിഞ്ഞ് 9 മുതൽ 18 വരെയുള്ള ശ്ലോകത്തില് കലിയുഗത്തിലെ മനുഷ്യരുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ടുള്ള വ്യാസദേവൻ തന്റെ ദിവ്യദൃഷ്ടിയിലൂടെ കലിയുഗത്തിലെ മനുഷ്യരുടെ ദൗർബല്യങ്ങളൊക്കെ കണ്ടു. അവരൊക്കെ ആയുസ് കുറയുന്നവരാണെന്നും സ്മരണശക്തി ക്ഷയിക്കുന്നവരാണെന്നും ആത്മീയതയിലുള്ള താല്പര്യം തീരെ കുറയുന്നവരാണെന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു? വ്യാസദേവന് മനസ്സിലാക്കാൻ സാധിച്ചു. ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എളുപ്പത്തിൽ വേദജ്ഞാനം ലഭിക്കാനുള്ള ഒരു മാർഗം ഒരുക്കണമെന്ന് ആര് തീരുമാനിച്ചു? വ്യാസദേവൻ തീരുമാനിച്ചു. അങ്ങനെ ആണ് 18 വരെയുള്ള ശ്ലോകങ്ങൾ അതിനെ കുറിച്ച് പറയുന്നു. ഇനി 19 മുതൽ 25 വരെയുള്ള ശ്ലോകത്തില് അതിന് വേണ്ടിയിട്ട് വ്യാസദേവൻ എന്താ ചെയ്യുന്നത്? ആദ്യം ഒറ്റ വേദം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒറ്റ വേദത്തെ 4ആയിട്ട് വിഭജിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വ്യാസദേവൻ ആ ഒരു വേദം ഉണ്ടായിരുന്നതിനെ 4ആക്കി വിഭജിച്ചു. കലിയുഗത്തിലെ ജനങ്ങളുടെ ഇതിനു വേണ്ടിയിട്ട് അവർക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് അവർക്ക് വേദജ്ഞാനം ലഭിക്കാനുള്ള എളുപ്പ മാർഗത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അതിനെ 4ആക്കി തിരിച്ചു. അങ്ങനെ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം
അഞ്ചാമത്തെ ഒരു വേദമായിട്ട് ഇതിഹാസങ്ങളും പുരാണങ്ങളും അഞ്ചാം വേദമായിട്ടും അറിയപ്പെട്ടു. അങ്ങനെ 4 വേദങ്ങള് അഞ്ചാമത്തായിട്ട് പറയുന്നത് ഇതിഹാസങ്ങളും പുരാണങ്ങളെല്ലാം അഞ്ചാം വേദമായിട്ടും അറിയപ്പെട്ടു. അതിനുശേഷം ഈ പറഞ്ഞ വേദങ്ങളെല്ലാം ഓരോ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു, ഓരോ വേദവും ഓരോരുത്തരെ ഏൽപ്പിച്ചു. പിന്നെ അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? മഹാഭാരതം രചിച്ചു. മഹാഭാരതം രചിച്ചത് എന്തിനാണ്? സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും വേദാധ്യയനം ചെയ്യാനായിട്ട് കഴിയാത്തത് കൊണ്ട്. അപ്പൊ സാധാരണ പറയുന്നത് അല്പബുദ്ധികളാണ്, ബുദ്ധി കുറഞ്ഞവരാണ് ആര്? സ്ത്രീകളും അല്ലെങ്കിൽ ശൂദ്രന്മാരൊക്കെ. അപ്പൊ അങ്ങനെ അല്പബുദ്ധികളായവർക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് രചിക്കുന്നത്? മഹാഭാരതം രചിക്കുന്നത്. അങ്ങനെ മഹാഭാരതവും അദ്ദേഹം രചിച്ചു എന്നാണ് പറയുന്നത്. ഇനി 26 മുതൽ 31 വരെ ഇത്രയൊക്കെ ചെയ്തിട്ടും വ്യാസമഹർഷിക്ക് എന്ത് സംഭവിച്ചു? അസംതൃപ്തി അനുഭവപ്പെട്ടു. ഇത്രയും മഹത്തായ ഗ്രന്ഥങ്ങളൊക്കെ വ്യാസദേവൻ രചിച്ചിട്ടും ഒരു മനസമാധാനം ലഭിച്ചില്ല. എന്തോ ഒരു കുറവ് അദ്ദേഹത്തിന് ഫീൽ ചെയ്തുകൊണ്ടിരുന്നു, എന്തോ സംഭവിച്ചിരിക്കുന്നുള്ള തോന്നല് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് അത് എന്താണ് അതിന്റെ കാരണം എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. ഭഗവാന്റെ ശുദ്ധ ഭക്തിയെ കുറിച്ച് വ്യക്തമായും സമ്പൂർണമായും മഹത്വപ്പെടുത്തിയിട്ടില്ല എന്നതാണ് അസംതൃപ്തിയുടെ കാരണം എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായില്ല. പക്ഷെ അദ്ദേഹത്തിന് എന്തോ ഒരു കുറവ് അവിടെ അനുഭവപ്പെട്ടു. അങ്ങനെയാണ് പിന്നെ 32 തൊട്ട് 33 വരെ ശ്ലോകത്തില് നാരദ മഹർഷിയുടെ ആഗമനത്തെ കുറിച്ച് പറയാണ്. ആ സമയത്താണ് വ്യാസദേവന്റെ ആശ്രമത്തിലേക്ക് ആരെത്തുന്നത്? നാരദ മുനി എത്തുന്നത്. അപ്പൊ വ്യാസദേവൻ നാരദ മഹർഷിയെ എഴുന്നേറ്റ് എങ്ങനെയാണ് വണങ്ങി ആദരവോട് കൂടി സ്വീകരിച്ചു. ബ്രഹ്മാവിനു കൊടുത്ത അതേ ആദരവോട് കൂടി തന്നെയാണ് ആർക്കും കൊടുക്കുന്നത്? നാരദ മഹർഷിക്കും വ്യാസദേവൻ കൊടുക്കുന്നത്. അങ്ങനെ നാരദ മഹർഷി നിർദ്ദേശപ്രകാരം ആണ് വ്യാസദേവൻ എന്ത് ചെയ്യുന്നത്? ഭാഗവതം രചിക്കുന്നത്. ഭാഗവതം രചിക്കേണ്ട യഥാർത്ഥ കാരണം വിശദീകരിക്കുന്ന അടുത്ത അധ്യായത്തിലാണ് അതിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് എന്താണ് പറഞ്ഞ, നമ്മുടെ കലിയുഗത്തിലുള്ളവരുടെ ആത്മീയ പുരോഗതിക്ക് ശാസ്ത്രങ്ങൾ വളരെ ലളിതമാക്കാൻ വേണ്ടിയിട്ട് വേദങ്ങളെ 4ആക്കി തിരിച്ചു. പിന്നെ അതിനുശേഷം സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും ഒക്കെ ഇത്തിരി കൂടി ലളിതമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മഹാഭാരതം രചിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പറഞ്ഞത്, 4ാമത്തെ അധ്യായത്തില് പറഞ്ഞത്. ഇതില് പ്രധാനപ്പെട്ടത് നമുക്ക് പറയാനായിട്ട് രചിക്കപ്പെട്ട സാഹചര്യം ചോദിക്കാണ്. ഋഷിമാര് സൂതഗോസ്വാമിയോട് ചോദിക്കാണ്. ആദ്യത്തെ ശ്ലോകങ്ങൾ നമ്മൾ പറഞ്ഞു. ആ ചോദ്യത്തിലൂടെയാണ് പിന്നെ നാരദ മഹർഷിയും വ്യാസമഹർഷിയും തമ്മിലുള്ള സംവാദത്തിന് തുടക്കമാകുന്നതല്ല. അപ്പൊ എന്തുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം രചിച്ചത് എന്നുള്ളൊരു ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് അവിടെ കിട്ടണം. അപ്പൊ ഇതിലെ ശ്ലോകം, പ്രധാനപ്പെട്ട ശ്ലോകം എന്ന് പറയുന്നത് 16ാമത്തെ ശ്ലോകം. 16ാമത്തെ ശ്ലോകം പ്രധാനപ്പെട്ടത്. അതായത് കലിയുഗത്തിലെ മനുഷ്യരുടെ ദൗർബല്യം, ആയുസ് കുറയുന്നവരാണ്, സ്മരണശക്തി ക്ഷയിക്കുന്നവരാണ്, ആത്മീയ താല്പര്യം കുറവായിരിക്കും, അതുപോലെ തന്നെ ദുരിതങ്ങളും എല്ലാതും അനുഭവിക്കുക. സ്മരണശക്തി ക്ഷയിക്കും, ആത്മീയ താല്പര്യം കുറയും, ദുരിതങ്ങളും ആശയക്കുഴപ്പങ്ങളൊക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ആത്മീയ പുരോഗതി എളുപ്പമാക്കാനാണ് വ്യാസദേവൻ എന്ത് ചെയ്ത് ഈ ശാസ്ത്രങ്ങളൊക്കെ ക്രമീകരിച്ച് കൊണ്ടുവന്നത്. പിന്നെ അതുപോലെ തന്നെ വേദങ്ങളെ വിഭജിക്കാനായിട്ട് തീരുമാനമായി. അത് പ്രകാരം അദ്ദേഹം വേദങ്ങളെ 4ആയിട്ട് തിരിച്ചു. അതിന് ഓരോന്നും ഓരോരുത്തരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഓരോരുത്തരെ ആ വേദങ്ങൾ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്, തന്റെ ശിഷ്യന്മാരെ. അങ്ങനെ ആ ശിഷ്യന്മാർക്ക് ഓരോ വേദവും ഏൽപ്പിച്ചു. 5ാമത്തെ വേദമായിട്ടാണ് പുരാണങ്ങളും ഇതിഹാസങ്ങളും നമ്മൾ പറയുന്നത്. ഇത്രയാണ് 4ാമത്തെ അധ്യായത്തില് പറയുന്നത്. അപ്പൊ ഇതില് പ്രധാനപ്പെട്ട ഓർക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങള് എന്താണ് പറഞ്ഞ, കലിയുഗത്തിലെ മനുഷ്യരുടെ ദൗർബല്യത്തെ കുറിച്ചും വേദങ്ങളെ 4ആയിട്ട് വിഭജിച്ചതിനെ കുറിച്ചും, പിന്നെ 5ാമത്തേതായിട്ട് പുരാണങ്ങളും ഇതിഹാസങ്ങളും 5ാമത്തെ വേദമായിട്ട് പറയുന്നു. അപ്പൊ മഹാഭാരതം രചിക്കാനുണ്ടായ കാരണം, പിന്നെ വ്യാസദേവന്റെ അസംതൃപ്തി, അങ്ങനെയായിരിക്കുമ്പോഴാണ് ആര് വരുന്നത്? നാരദ മഹർഷി വരുന്നത്. അപ്പോ 5ാമത്തെ അധ്യായത്തില് തുടങ്ങുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ശ്രീ വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവതത്തിന്റെ നിർദ്ദേശങ്ങൾ. അപ്പൊ അടുത്തതില് 5ാമത്തെ അധ്യായത്തിന്റെ പേര് അതാണ്, ശ്രീമദ് ഭാഗവതത്തിന്റെ നിർദ്ദേശങ്ങൾ. വ്യാസമഹർഷിക്ക് നാരദ മഹർഷി കൊടുക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ നിർദ്ദേശങ്ങൾ, അതാണ് 5ാമത്തെ അധ്യായം. അപ്പൊ അവിടെ പറയുന്നത് 1 മുതൽ 7 വരെയുള്ള ശ്ലോകത്തില് വ്യാസമഹർഷിയുടെ അസംതൃപ്തിക്ക് കാരണം അതെന്താണെന്നുള്ളതാണല്ലോ ഇതുവരെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ കാരണം പറയാണ്. അപ്പൊ എന്താ പറയുന്നത്, സുഖമായിട്ട് ഇരിക്കുന്ന വ്യാസദേവനെ കാണാൻ ദേവർഷിയായിട്ടുള്ള നാരദമുനി എത്തുന്നതായിട്ടാണ് നമ്മൾ 4ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. അപ്പൊ ഇവിടെ നാരദ മഹർഷിക്ക് നമ്മൾ പറഞ്ഞു, ബ്രഹ്മാവിനെ പോലുള്ള അതേ രീതിയിലുള്ള ആദരവ് ആണ് ആർക്ക് കൊടുത്തത്? നാരദമുനിക്ക് വ്യാസദേവൻ കൊടുക്കുന്നത്. അങ്ങനെ അദ്ദേഹം
ഇതൊക്കെ രചിച്ചിട്ടും, മഹാഭാരതം രചിച്ചു, വേദങ്ങൾ രചിച്ചു, പുരാണങ്ങൾ രചിച്ചിട്ടും വ്യാസദേവന്റെ ഹൃദയത്തിലെ ശൂന്യതയും അസംതൃപ്തിയും അനുഭവപ്പെട്ടു. അപ്പൊ അതിന് കാരണം ചോദിക്കാണ്. അപ്പൊ വ്യാസദേവൻ തന്റെ അസംതൃപ്തി തുറന്നു പറഞ്ഞപ്പോ അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് നാരദ മഹർഷിയോട് വ്യാസദേവൻ ചോദിക്കാണ്. അപ്പൊ അതിന് ഉള്ള ഉത്തരം അതടുത്താണ് അടുത്ത ഭാഗത്തിൽ പറയുന്നത്. 8 മുതൽ 12 വരെ 22 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ നാരദ മഹർഷി വ്യാസദേവനോട് പറയാണ്, ഭഗവാന്റെ മഹത്വം നീ പൂർണ്ണമായിട്ട് വിവരിക്കേണ്ടതിന്റെ ആവശ്യകത. അതാണ് അടുത്ത ഭാഗത്തിൽ പറയുന്നത്. 22 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ നിർമ്മല യശസ്സും ലീലകളും, അതായത് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം പര്യാപ്തമായിട്ട് നീ ഇതിലൊന്നും വിവരിച്ചിട്ടില്ല എന്നുള്ളത് ആര് പറഞ്ഞു കൊടുക്കാണ്? അപ്പൊ ആരാണ്? നാരദ മഹർഷി വ്യാസദേവനോട് പറഞ്ഞു കൊടുക്കാണ്. ഭക്തിയില്ലാത്ത ധർമ്മം മനുഷ്യനെ പരമലക്ഷ്യത്തിലേക്ക് എത്തിക്കില്ല. കാരണം ഭക്തിയില്ലാതെ ധർമ്മത്തിന് എന്ത് ചെയ്യാൻ സാധിക്കില്ല? മനുഷ്യൻ ഒരിക്കലും പരമലക്ഷ്യത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ പ്രസാദിപ്പിക്കാത്ത സാഹിത്യം കാക്കകൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലം പോലെയായിരിക്കുമെന്നാണ് ഇവിടെ ആര് പറഞ്ഞു കൊടുക്കുന്നത്? നാരദ മഹർഷി പറയുന്നത്. ഭഗവത് കഥ ഹംസങ്ങൾക്ക് അനുയോജ്യമായ വിശുദ്ധ തടാകം പോലെയാണ്. പക്ഷെ ഭക്തി ഇല്ലാത്ത സാഹിത്യം എന്ന് പറയുന്നത് കാക്കകൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലം പോലെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഭക്തിയോടെ കൃഷ്ണ സേവനത്തിൽ ഏർപ്പെട്ടാൽ നമ്മൾ വീണ് പോയാലും നമുക്ക് അവിടെ എന്ത് സംഭവിക്കില്ല? നഷ്ടം സംഭവിക്കില്ല. പക്ഷെ ഭക്തിയില്ലാതെ സ്വന്തം കർമ്മം പൂർണ്ണമാക്കിയാലും അവിടെ എന്ത് ലഭിക്കില്ല? ആത്മീയമായിട്ടുള്ള യാതൊരുവിധ പുരോഗതി നമുക്ക് അവിടെ ലഭിക്കാൻ പോകില്ല. അപ്പൊ സർവ്വസൃഷ്ടിയും ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എല്ലാം നിലനിൽക്കുന്നതും ഭഗവാനിൽ തന്നെയാണ്. അത് അവസാനം വന്നു ചേരുന്നതും ആരിലേക്ക് തന്നെയാണ്? ഭഗവാനിലേക്ക് തന്നെയാണ്. അപ്പൊ അത് കഴിഞ്ഞ് 23 തൊട്ട് 40ാമത്തെ ശ്ലോകത്തില് നാരദ മഹർഷിയുടെ മുൻജന്മത്തെ കുറിച്ചും ഭക്തിയുടെ മഹത്വത്തെ കുറിച്ചും നാരദ മഹർഷി പറയുന്നതാണ്. നാരദ മഹർഷി മുൻജന്മത്തിൽ ഒരു ദാസീപുത്രനായിരുന്നെന്നും ചാതുർമാസ്യ കാലത്ത് മഹാഭാഗവതന്മാരെ സേവിക്കാനായിട്ട് അദ്ദേഹത്തിന് ഒരു അവസരം ലഭിച്ചു. അങ്ങനെ അവരുടെ പ്രസാദം സ്വീകരിച്ചു. ഭഗവാന്റെ കഥകൾ ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്തതിലൂടെ ഹൃദയത്തിൽ എന്ത് വന്നു? ശുദ്ധഭക്തി ഉണർന്നു. അങ്ങനെ സത്സംഗവും ഭഗവത് കഥാശ്രവണവും ജീവിതത്തെ പൂർണ്ണമായിട്ട് മാറ്റിമറിക്കുന്നുള്ളത് സ്വന്തം ജീവിതത്തിലൂടെ ആര് മനസ്സിലാക്കി തരാണ്? അവിടെ നാരദ മഹർഷി തെളിയിക്കുകയാണ്. അങ്ങനെയാണ് ആ അധ്യായത്തില് പറയുന്നത്. അതാണ് ആ അധ്യായത്തിന്റെ അവിടെ അവസാനം വന്ന് നിൽക്കുന്നത്. അങ്ങനെയായിട്ടാണ്. അപ്പൊ ഇതില് പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ എന്ന് പറയുന്നത്, ഇതിന്റെ പ്രധാനമായിട്ട് പറയുന്നത് ഭഗവാന്റെ മഹത്വത്തെ കേന്ദ്രീകരിക്കാത്ത അതിനെക്കുറിച്ച് പറയാത്ത ഒരു ജ്ഞാനവും സാഹിത്യവും ഒരിക്കലും എന്തല്ല? പൂർണ്ണമല്ല. അപ്പൊ ശുദ്ധ ഭക്തിയോഗം, അതായത് ശുദ്ധ ഭക്തി അല്ലെങ്കിൽ ഭക്തിയോഗം മാത്രമാണ് നമുക്ക് എന്തിലേക്ക് നയിക്കുന്നത്? പരിപൂർണതയിലേക്കും ആത്മസംതൃപ്തിയിലേക്കും നയിക്കുന്നത്. ഭഗവാന്റെ ഹരികഥാ ശ്രവണം, ഭഗവാന്റെ കഥകളെ കുറിച്ചുള്ള ശ്രവണവും ഭക്തി സേവനവും മാത്രമാണ് എന്ത്? സത്സംഗം. ഭക്തിയുടെ ആരംഭം എന്ന് പറയുന്നത് അതാണ്. ശ്രവണം, സത്സംഗം, സേവനം. ഇതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യം. അപ്പൊ അല്ലാതെ ഭക്തിയിൽ നമുക്ക് ഒരു ചെറിയൊരു പരിശ്രമം ചെയ്താലും നമ്മൾ അതിൽ ഒരിക്കലും എന്തുണ്ടാവില്ല? നമ്മൾ അതിൽ വിജയിക്കില്ല. നമുക്ക് എന്ത് വേണം? ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു ശ്രമം നമ്മളെ എന്തിലേക്ക് നയിക്കും? ഭക്തിയിലേക്ക് കൊണ്ടുപോകാണ് ചെയ്യുന്നത്. അപ്പൊ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞത് ഭാഗവതം രചിക്കാനായിട്ട് പ്രേരിപ്പിച്ച നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നമുക്കിവിടെ പറഞ്ഞു തന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ശ്ലോകം എന്ന് പറയുന്നത് 8ാമത്തെ ശ്ലോകം. വ്യാസദേവന്റെ അസംതൃപ്തിക്ക് കാരണം നാരദ മഹർഷി വെളിപ്പെടുത്തി കൊടുക്കാണ്. കാരണം ഭഗവാന്റെ നിർമ്മല മഹത്വം കൃഷ്ണകഥ നീ പൂർണ്ണമായിട്ടും വിവരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നിന്റെ ഹൃദയത്തില് അസംതൃപ്തി ഉണ്ടായത് എന്നുള്ളത്, സംതൃപ്തി ഇല്ലാതെ വന്നത് എന്നുള്ളത്. ഭഗവാന്റെ മഹത്വമാണ് എല്ലാ ശാസ്ത്രങ്ങളുടെയും ജീവൻ എന്ന് പറയുന്നത്. എന്താണ്? ഭഗവാനെ കുറിച്ച് പൂർണ്ണമാണ്. അതാണ് മെയിൻ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നത് 8ാമത്തെ ശ്ലോകത്തില്. പിന്നെ അത് കഴിഞ്ഞിട്ട് 9ാമത്തെ ശ്ലോകം പ്രധാനപ്പെട്ടത്, ധർമ്മം ശരിയായി അനുഷ്ഠിച്ചാലും ഭഗവാനോടുള്ള ഭക്തി ഉണരുന്നില്ലെങ്കിൽ അതിന് യഥാർത്ഥ ഫലം ലഭിക്കാൻ പോകുന്നില്ല. കാരണം എല്ലാത്തിന്റെയും ലക്ഷ്യം എപ്പോഴും എന്താണ്? ഭഗവാന്റെ ഭക്തിയാണ്. അപ്പൊ കർമ്മം മാത്രം ചെയ്ത് നമുക്ക് മോക്ഷം ലഭിക്കില്ല. അത് എങ്ങനെയായിരിക്കണം? ഭക്തിയോട് കൂടിയായിരിക്കണം എന്നുള്ളതും അവിടെ പറഞ്ഞിട്ടുണ്ട്. 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ നാമരൂപ ഗുണലീലകളൊന്നും വിവരിക്കാത്ത സാഹിത്യം ഒരിക്കലും നമുക്ക് എന്തിലേക്ക് നയിക്കില്ല? ആത്മീയ പുരോഗതിക്ക് സഹായിക്കുന്നതല്ല എന്നുള്ളത് 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഭക്തി സാഹിത്യം നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതാണ്. പക്ഷെ ഭഗവാനെ കുറിച്ചല്ലാത്ത സാഹിത്യം നമുക്ക് ഒരിക്കലും എന്ത് തരില്ല? നമ്മുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കില്ല എന്ന് പറയണം. 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്
ഭഗവാനെ മഹത്വപ്പെടുത്തുന്ന സാഹിത്യം അഥവാ ഭാഷാ പിശകുകൾ എന്തെങ്കിലും അതിൽ ചെറിയ പിശകുകൾ ഉണ്ടായാൽ പോലും അത് ലോകത്തെ വിശുദ്ധമാക്കുന്നതാണെന്നുള്ളത് നമുക്ക് 11ാമത്തെ ശ്ലോകത്തിൽ പ്രധാനപ്പെട്ട ശ്ലോകമാണതും പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാനെ മഹത്വപ്പെടുത്തുന്ന സാഹിത്യം അതിൽ എന്തെങ്കിലും തെറ്റുകളോ പിഴവുകളോ ഉണ്ടെങ്കിൽ പോലും അതെന്താണ്, അത് ലോകത്തെ വിശുദ്ധമാക്കാനായിട്ട് സഹായിക്കും, മനുഷ്യരുടെ പാപങ്ങളെ നശിപ്പിക്കും. അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളാണ് നമ്മൾ കേൾക്കുകയും പാടുകയും ചെയ്യേണ്ടതെന്ന് പറയുന്നു. ഇനി 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ കഥകളല്ലാത്ത, കൃഷ്ണ കഥകളില്ലാത്ത എത്ര മനോഹരമായ സാഹിത്യമായാലും അത് കാക്കകൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലത്തെ പോലെയാണെന്ന് പറയുന്നത്. അതായത് കാക്കകൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലം എന്ന പോലെയാണ് കൃഷ്ണ കഥകള്. ഭഗവാനെ കുറിച്ച് പറയുന്ന കഥകള് ഹംസങ്ങള് വസിക്കുന്ന വിശുദ്ധ തടാകം പോലെയാണെന്ന് ഇവിടെ പറയുന്നത്. മറ്റേത് കാക്കകൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലം പോലെയും ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത സാഹിത്യങ്ങള്, ഭഗവാനെ കുറിച്ച് പറയുന്ന കഥകൾ എപ്പോഴും എങ്ങനെയാണ്, ഹംസങ്ങൾ വസിക്കുന്ന വിശുദ്ധ തടാകം പോലെയാണെന്ന് പറയുന്നത്. അപ്പൊ കാക്ക എന്ന് ഉദ്ദേശിക്കുന്നത് ഭൗതിക ആസക്തി ഉള്ളവരും, ഹംസം എന്ന് പറഞ്ഞ ശുദ്ധ ഭക്തന്മാരും. അപ്പൊ ആത്മീയ സാഹിത്യത്തിന്റെ മഹത്വം നമുക്ക് അവിടെ പറയാണ്. 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സ്വന്തം വർണ്ണാശ്രമ ധർമ്മം ഉപേക്ഷിച്ച് ഭക്തി ആരംഭിച്ച ഒരാള് പിന്നീട് വീണു പോയാലും അവനൊരിക്കലും എന്ത് സംഭവിക്കില്ല, നഷ്ടം സംഭവിക്കില്ല. കാരണം ഭക്തി ഒരിക്കലും നശിക്കുന്നതല്ല. ഭക്തിയിൽ ചെയ്യുന്ന ചെറിയൊരു സേവനത്തിന് പോലും എന്ത് കിട്ടും, ശാശ്വത ഫലം ലഭിക്കുമെന്നുള്ളത് 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നേരെ മറിച്ച് 18ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട് അവിടെ ഭക്തി ഇല്ലാതെ സ്വന്തം കർമ്മങ്ങൾ എത്ര ഭംഗിയായിട്ട് ചെയ്താലും നമുക്ക് അതിലൊരിക്കലും എന്തുണ്ടാവില്ല, അതിന് പൂർണ്ണത ലഭിക്കുന്നില്ല. ആത്മീയമായിട്ടൊരു യാതൊരു തരത്തിലുള്ള ഉന്നതി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. കാരണം ഭക്തി ഇല്ലാത്ത കർമ്മം എപ്പോഴും എങ്ങനെയായിരിക്കും, അപൂർണമായിരിക്കും എന്ന് പറയുന്നു. കാരണം എല്ലാത്തിന്റെ പ്രഥമ ലക്ഷ്യം എന്താണ്, ഭഗവാനെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ലോകത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാറ്റിന്റെ മൂല കാരണം ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, എല്ലാം ഭഗവാനിലേക്ക് തന്നെയാണ് മടങ്ങുന്നത് എന്നുള്ളതും നമുക്കതില് 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പിന്നെ 23ാമത്തെ ശ്ലോകത്തില് നാരദ മഹർഷിയുടെ മുൻജന്മത്തിന്റെ കഥ പറയാൻ ആരംഭിക്കുന്നതായിട്ട് ആത്മീയ ജീവിതത്തില് സത്സംഗത്തിന്റെ പ്രാധാന്യമാണ് നമുക്ക് ആ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം ആ 4 ചാതുർമാസത്തില് 4 മഹായോഗികളുടെ കൂടിയുണ്ടായിട്ടാണ് ഒരു ശുദ്ധ ഭക്തനായിട്ട് മാറാൻ ആർക്ക് സാധിച്ചത്, നാരദ മഹർഷിക്ക് മാറാനായിട്ട്. ദാസീപുത്രനായിട്ടാണ് ആരെ പറയുന്നത് ഇവിടെ, നാരദ മഹർഷി തന്നെ പറയുന്നത്. അപ്പൊ 25ാമത്തെ ശ്ലോകത്തില് ആ ചാതുർമാസി കാലത്ത് മഹാഭാഗവതന്മാരെ സേവിക്കാനുള്ള അവസരം ലഭിച്ചതായിട്ട് പറയുകയാണ്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് വിനയത്തോടെ നമ്മൾക്ക് എന്ത് ഭക്തന്മാരെ സേവിച്ചാല് നമുക്ക് അവിടെ അവരുടെ കൃപ ലഭിക്കുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. 26ാമത്തെ ശ്ലോകത്തില് പറയുന്നത് മഹാത്മാക്കളുടെ പ്രസാദം സ്വീകരിക്കുകയും ഹരികഥ കേൾക്കുകയും ചെയ്തതിലൂടെ നാരദ മഹർഷിക്ക് എന്ത് സാധിച്ചു, ഹൃദയം ശുദ്ധമാക്കാനായിട്ട് സാധിച്ചു. അവിടെ മഹാപ്രസാദത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചും ഭഗവാന്റെ ഹരികഥ അതായത് ഭാഗവത ശ്രവണത്തെ കുറിച്ചുമാണ് അവിടെ 26ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 28ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ കഥകള് സ്ഥിരമായിട്ട് കേൾക്കുന്നതിലൂടെ നാരദ മഹർഷിയിൽ എന്ത് വന്നു, ഭക്തി ഉറച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അതായത് ശ്രവണം ഭക്തിയുടെ അടിത്തറയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹൃദയശുദ്ധി കൈവരിക്കാനായിട്ട് ഇത് സാധിക്കാണ്, ഭക്തി വളർത്താനായിട്ട് നമുക്കിത് സാധിക്കും. അപ്പൊ അതാണ് നാരദ മഹർഷിയുടെ പൂർവ്വജന്മത്തെ കുറിച്ചും ഇത് പറയുന്നത്. 5ാമത്തെ അധ്യായം അങ്ങനെയാണ് അവസാനിക്കുന്നത്. നാരദ മഹർഷിയുടെ പൂർവ്വജന്മത്തെ കുറിച്ചും ആ സത്സംഗത്തിന്റെ മഹത്വത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ 5ാമത്തെ അധ്യായം കഴിയുന്നത്. ഇനി 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോ സമയം എന്തായി, 6ാമത്തെ അധ്യായം നാരദ മഹർഷി വ്യാസദേവനും മധ്യയുള്ള സംഭാഷണം, അതാണ് 6ാമത്തെ അധ്യായം. 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോ ഇത് നാരദ മഹർഷിയുടെ ജീവിതത്തെ കുറിച്ചാണ് വീണ്ടും അതിൽ പറഞ്ഞു വരുന്നത്. അപ്പൊ 1 മുതൽ 10 വരെയുള്ള ശ്ലോകത്തില് നാരദ മഹർഷിയുടെ ബാല്യ ജീവിതത്തെ കുറിച്ച് പറയാണ്. അപ്പൊ നാരദ മഹർഷി മുന്നത്തെ അധ്യായത്തിൽ പറഞ്ഞു ദാസീപുത്രനായിട്ട് നാരദ മഹർഷി ജനിച്ചത് അങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പറഞ്ഞു ഭാഗവതം അവർക്ക് സേവനം ചെയ്തതിന്റെ ഫലമായിട്ടാണ് ശുദ്ധഭക്തനായിട്ട് മാറാനായിട്ട് സാധിച്ചതെന്ന്. അപ്പൊ ഇവിടെ പറയുന്നത് നാരദ മഹർഷിയുടെ മുൻജന്മത്തെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വ്യാസദേവൻ ചോദ്യങ്ങൾ ചോദിക്കാണ്. 6ാമത്തെ അധ്യായത്തില് ചോദ്യങ്ങൾ ചോദിക്കാണ്. അപ്പൊ മഹാഭാഗവതർ യാത്ര പോയ ശേഷം താൻ എങ്ങനെ ജീവിച്ചു എന്നാണ് നാരദ മഹർഷി പിന്നെ വിവരിച്ചു കൊടുക്കുന്നത്. കാരണം ഈ ശുദ്ധഭക്തന്മാർ ഇവര് പോയതിനു ശേഷം നാരദ മഹർഷിയുടെ ബാക്കിയുള്ള ജീവിതത്തെ കുറിച്ച് പറയാണ്. താൻ ഒരു ദാസിയുടെ ഏകപുത്രനായിരുന്നു എന്നും അമ്മയ്ക്ക് തന്നോടുള്ള അതിയായ സ്നേഹം ഉണ്ടായിരുന്നുവെന്നും ആര് പറയാണ്, ആ സ്നേഹബന്ധം അമ്മയ്ക്ക് വളരെയധികം സ്നേഹം ഉണ്ടായിരുന്നു, ഒറ്റ മകനെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ജീവികളുടെ
ജീവിതം മുഴുവനും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. എല്ലാതും ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണെന്നുള്ളത് നാരദ മഹർഷി പറയാണ്. 5-ാം വയസ്സില് ബ്രാഹ്മണരുടെ ആശ്രമത്തിൽ താമസിച്ചിരുന്ന കാലത്തെ കുറിച്ചൊക്കെ അദ്ദേഹം ഓർക്കാണ്. അങ്ങനെ ഒരു ദിവസം രാത്രി അമ്മയെ പാമ്പ് കടിച്ച് അമ്മ മരിക്കുകയാണ്. അപ്പൊ ഈ അമ്മയും മകനും മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് മകനെ വളരെയധികം സ്നേഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവര് എവിടെയാണ് പറഞ്ഞത്? ഒരു ആശ്രമത്തിൽ താമസിച്ചതായിട്ടാണ് ഓർക്കുന്നത്, അമ്മയും മകനും കൂടിയിട്ട്. അങ്ങനെ ഒരു ദിവസം രാത്രി അമ്മയെ പാമ്പ് കടിച്ചിട്ട് അമ്മ മരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ പ്രത്യേക കൃപയായി കണ്ട് നാരദ മഹർഷി ലോക ബന്ധങ്ങൾ ഉപേക്ഷിച്ച് വടക്കോട്ട് യാത്ര തിരിക്കുകയാണ്. അപ്പൊ ആകെ ഉണ്ടായിരുന്ന ഒരു ബന്ധം എന്ന് പറയുന്നത് അമ്മയായിരുന്നു. അപ്പൊ അമ്മ മരണപ്പെട്ടപ്പോ നാരദ മഹർഷി എന്താ ചിന്തിക്കുന്നത്? അത് ഭഗവാന്റെ കൃപയായിട്ടാണ് അവിടെ കാണുന്നത് നാരദ മഹർഷി. അങ്ങനെ ഉണ്ടായിരുന്ന ആകെ ഒരു ബന്ധം അതും ഇല്ലാതായി. അപ്പൊ ലോക ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് വടക്കോട്ട് യാത്ര തിരിക്കുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അതിന് പിന്നെ 11 മുതൽ 25 വരെയുള്ള ശ്ലോകത്തില് ഭഗവാന്റെ ദർശനവും ഉപദേശവും, അതായത് നാരദ മഹർഷി പോണ വഴിയിലൂടെയുള്ള കാര്യങ്ങൾ. അപ്പൊ മലകളും വനങ്ങളും നദികളും ഒക്കെ കടന്ന് ഏകാന്ത സ്ഥലത്ത് എത്താണ് ചെയ്യുന്നത്. ഒരു ആൽമരത്തിന്റെ കീഴില് ഗുരുക്കന്മാര് പഠിപ്പിച്ചതുപോലെ ഭഗവാനെ ധ്യാനിക്കുകയാണ് നാരദ മഹർഷി ഇരുന്നിട്ട്. അങ്ങനെ ഭക്തിഭാവത്തോടെ നാരദ മഹർഷി ഭഗവാനെ ധ്യാനിച്ചപ്പോ ഭഗവാൻ ഹൃദയത്തിൽ പ്രത്യക്ഷനാകാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ദർശനം കിട്ടി, അപ്രത്യക്ഷമാവുകയും ചെയ്തു. അപ്പൊ നാരദ മഹർഷിക്ക് വലിയ ദുഃഖം തോന്നി, വിരഹ ദുഃഖം തോന്നി. കാരണം ഭഗവാനെ ധ്യാനിച്ചു, ഗുരുക്കന്മാര് പറഞ്ഞതനുസരിച്ച്. അപ്പൊ പെട്ടെന്ന് ഭഗവാന്റെ ദർശനവും കിട്ടി, പക്ഷെ അത് പെട്ടെന്ന് തന്നെ ഭഗവാൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. അപ്പൊ വളരെയധികം ദുഃഖം അനുഭവപ്പെട്ടു. ഭഗവാൻ എന്നിട്ട് എന്താണ് അശരീരി ഭഗവാൻ പറയാണ്, ഈ ജന്മത്തിൽ നിനക്ക് ഇനി എന്നെ നേരിട്ട് കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ ഒരു ജന്മത്തിൽ നിനക്ക് ഇത്രയേ ഉള്ള എന്റെ ദർശനം, അതിപ്പോ കഴിഞ്ഞു. ഇതിനാണ് നിനക്ക് ഇതൊക്കെ നൽകിയത്, ഭക്തി വർദ്ധിപ്പിക്കാനാണ് നിനക്കിത് നൽകിയത്. ഭക്തി സേവനത്തിലൂടെ എല്ലാ ഭൗതികമായിട്ടുള്ള ആസക്തികളും നശിപ്പിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? ലക്ഷ്യം ഭക്തി വർദ്ധിപ്പിക്കാനായിട്ട് പറയണം. അപ്പൊ ഭക്തന്റെ ആത്മീയ സ്മരണ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുന്നില്ല. അപ്പൊ നാരദ മഹർഷി കൃതജ്ഞതയോടുകൂടി ഭഗവാനെ പ്രണമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കാരണം പിന്നെ കാണാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഭഗവാനെ പ്രണമിക്കുന്നു. ഇനി 26 മുതൽ 38 വരെയുള്ള ശ്ലോകത്തില് നാരദ മഹർഷിയുടെ സിദ്ധിയും ഭക്തിയുടെ മഹിമയെ കുറിച്ച്. അങ്ങനെ നാരദ മഹർഷി നിരന്തരം ഭഗവാന്റെ നാമവും ലീലകളും കീർത്തിച്ചുകൊണ്ട് ലോകം ചുറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ജീവിതത്തിന്റെ അവസാനത്തില് ഭൗതിക ശരീരം ഉപേക്ഷിച്ച് ആത്മീയ ശരീരം പ്രാപിക്കാനായിട്ട് ആർക്ക് സാധിക്കുകയാണ്? നാരദ മഹർഷിക്ക് സാധിച്ചു. ഓരോ ബ്രഹ്മദിനത്തിന്റെ ആരംഭത്തിലും ഭഗവാന്റെ കൃപ കൊണ്ട് വീണ്ടും എന്ത് സംഭവിക്കുകയാണ്? വീണ്ടും പ്രത്യക്ഷനാകുന്നു. ഭഗവാൻ നൽകിയ വീണയുമായിട്ട് എല്ലായിടത്തും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവത് കീർത്തനം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് ആര്? നാരദ മഹർഷി. അപ്പൊ ഹരിനാമ സങ്കീർത്തനം ാണ് സംസാര സാഗരം കടക്കാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്ന് ആര് പ്രഖ്യാപിക്കുകയാണ്? ഇവിടെ നാരദ മഹർഷി പറയാണ്, ഇന്ദ്രിയ നിഗ്രഹം മാത്രമാണ് ആത്മസംതൃപ്തി, മാത്രം നമുക്ക് എന്ത് സാധിക്കില്ല? ആത്മസംതൃപ്തി ലഭിക്കില്ല. ശുദ്ധമായ ഭക്തി സേവനത്തിലൂടെ മാത്രമേ നമുക്ക് സംതൃപ്തി ലഭിക്കുകയുള്ളൂ എന്നുള്ളത് നാരദ മഹർഷി പറയണം. അപ്പൊ നാരദ മഹർഷിയുടെ ഈ ഉപദേശം കേട്ടിട്ട് വ്യാസ മഹർഷിക്ക് ആത്മസന്തോഷം ലഭിക്കുകയും ചെയ്യാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഈ അധ്യായം അവസാനിക്കുന്നത്. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ എന്ന് പറയുന്നത് 5-ാമത്തെ ശ്ലോകം പറയുന്നത് ഇവിടെ എന്താണ്? ഭഗവാന്റെ ഇച്ഛ കൂടാതെ ഒന്നും സംഭവിക്കില്ല. എല്ലാതും ആരുടെ സംരക്ഷണത്തിലാണ്? ഭഗവാന്റെ സംരക്ഷണത്തിൽ തന്നെയാണ്. എല്ലാ സാഹചര്യങ്ങളും, നമ്മൾ നേരിടുന്ന എല്ലാ സാഹചര്യങ്ങളും നമ്മൾ എങ്ങനെ കരുതണം? ഭഗവാന്റെ കൃപയായിട്ട് നമ്മൾ സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. എല്ലാതും ഭഗവാന്റെ കൃപയായിട്ട് തന്നെ കാണണമെന്നാണ് പറഞ്ഞത്. കാരണം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാ പ്രവർത്തികളും. അത് ഭക്തന്മാര് എപ്പോഴും വിശ്വസിക്കുക. നമ്മുടെ എല്ലാം ഭഗവാന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്ന് ഇപ്പൊ നമ്മൾ പരീക്ഷത്തിന്റെ ഒക്കെ കണ്ടതാണല്ലോ. അപ്പൊ ഒക്കെ ഭഗവാന്റെ ഒരു പദ്ധതിയായിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. 10-ാമത്തെ ശ്ലോകം അതിൽ പറയുന്നത് പ്രധാനപ്പെട്ടതായിട്ട് അമ്മയുടെ മരണം നാരദ മഹർഷി ഒരു ദുരന്തമായിട്ടല്ല അവിടെ കാണുന്നത്. ഭൗതികമായ ബന്ധങ്ങളെല്ലാം അവസാനിപ്പിക്കാനായിട്ട് ഭഗവാൻ ഒരു അവസരം തന്നതായിട്ടാണ് ആര് കാണുന്നത്? അവിടെ നാരദ മഹർഷി കാണുന്നത്. ആകെ ഉണ്ടായിരുന്ന ഒരു ബന്ധമാണ് അമ്മ. അമ്മ മരണപ്പെട്ടപ്പോഴും നാരദ മഹർഷി എങ്ങനെയാ അത് കാണുന്നത്? ദുരന്തമായിട്ടല്ല, നേരെ മറിച്ച് എന്താ ചിന്തിക്കുന്നത്? ഭഗവാൻ ഒരു അവസരം തന്നതായിട്ട്, ഭൗതികമായ ബന്ധങ്ങൾ അവസാനിപ്പിക്കാനായിട്ട് ഭഗവാൻ ഒരു അവസരം തന്നതായിട്ടാണ് നാരദ മഹർഷി അവിടെ കാണുന്നത്. അപ്പൊ ഏതൊരു പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തെയും അനുകൂലമാക്കി ചിന്തിക്കുക എന്നുള്ളത് ഹരേ കൃഷ്ണ. അപ്പൊ പ്രതികൂലമായിട്ടുള്ള ഏത് സാഹചര്യത്തെയും അനുകൂലമായിട്ടാണ് ആര് കാണുന്നത്? ഭക്തന്മാർ കാണുന്നത്. ഒക്കെ ഭഗവാന്റെ കൃപയായിട്ടാണ് കാണുന്നത്. അപ്പൊ ലോക ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാണ്, ഭക്തി മാർഗത്തിലേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കാണ്. അതിന് ഉള്ള ഭഗവാന്റെ കാരുണ്യമായിട്ട് പറയുന്നതാണ്
10ാമത്തെ ശ്ലോകത്തിൽ. ഇനി 17ാമത്തെ ശ്ലോകത്തില് ശുദ്ധ ഭക്തിയോടെ ഭഗവാനെ ധ്യാനിച്ചു കഴിഞ്ഞപ്പോ നാരദ മഹർഷിക്ക് എന്ത് സാധിച്ചു? ഭഗവാന്റെ ദിവ്യ ദർശനം നാരദ മഹർഷി ലഭിച്ചു. ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആര് പ്രത്യക്ഷനാകുന്നത്? ഭഗവാൻ പ്രത്യക്ഷനാകുന്നത്. അപ്പൊ ഭക്തിയാണ് എല്ലാത്തിനും ഉള്ള അടിസ്ഥാന ഘടകം എന്നുള്ളത് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പൊ ധ്യാനത്തിലൂടെയും ഭക്തിയും ഒന്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ആത്മീയമായിട്ടുള്ള ആ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ വീണ്ടും ദർശനം ലഭിക്കില്ല എന്നുള്ളത് ഭഗവാൻ അറിയിച്ചു. അപ്പൊ ഒരിക്കലും കിട്ടിയതിന്റെ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞൂല്ലേ? ഭക്തി വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ അതും മനസ്സിലാക്കി. പിന്നെ 26ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, നാരദ മഹർഷി എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഭഗവാന്റെ നാമവും മഹിമയും കീർത്തിച്ച് ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാമസങ്കീർത്തനത്തിന്റെ മഹത്വം അതാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭക്തന്റെ ജീവിത ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ മഹിമകളെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലായിടത്തും ഭഗവാന്റെ മഹിമകളെ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ആയിരിക്കുന്നത് ഒരു ഭക്തൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയുന്നത് ഭഗവാന്റെ നാരദ മഹർഷി തന്റെ വീണയിൽ ഭഗവാന്റെ നാമം പാടുമ്പോ ഭഗവാൻ ഉടൻ തന്നെ ഹൃദയത്തിൽ പ്രത്യക്ഷനാകുന്ന പറയുന്നത്. അപ്പൊ ഹരിനാമ സങ്കീർത്തനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് അത്രത്തോളം ഉണ്ട്. എപ്പോഴൊക്കെയാണ് നമ്മൾ ഭഗവാന്റെ നാമം വിളിക്കുന്നത്, ഭഗവാനെ വിളിക്കുന്നത്, അപ്പോഴൊക്കെ ഭഗവാൻ ഉടൻ തന്നെ ഹൃദയത്തിൽ പ്രത്യക്ഷനാവും. കാരണം ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാൻ തന്റെ ഭക്തന്മാര് ഭഗവാന്റെ നാമം കീർത്തിക്കുമ്പോൾ അതിൽ സന്തുഷ്ടനാണ് ഭഗവാൻ. നാമവും നാമിയും എങ്ങനെയാണ് പറഞ്ഞത്? അഭിന്നമാണ്. രണ്ടും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല എന്നുള്ളത് ഇവിടെ പറഞ്ഞു തരാണ്. പിന്നെ നമുക്ക് ഭഗവാന്റെ ലീലകളെ കുറിച്ച്, ഭഗവാന്റെ നാമരൂപ ഗുണങ്ങൾ ലീലകളെ കുറിച്ച് കേൾക്കുമ്പോഴും നമ്മൾ സംസാര ദുഃഖത്തിൽ, ഈ ഭൗതികമായ എല്ലാ ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്നു പറഞ്ഞു. അപ്പൊ ഭക്തിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ശ്രവണവും കീർത്തനമാണ്. അത് മനസ്സിനെ ശുദ്ധീകരിക്കുന്നതാണ്. നമ്മൾ ഈ സംസാര സാഗരം കടക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയാണെന്ത്? ഈ ഭക്തി, നമ്മളില് ഭക്തി ഉണ്ടാക്കുക എന്നുള്ളത്. അങ്ങനെയാണ് നമ്മുടെ 6ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्तवृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर ब्रह्मानंदे। हरि हरि बोल। हरे कृष्णा। हरे कृष्ण। माताजी प्रणाम माताजी। हरे कृष्ण। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्णा। സാധിക്കാവുന്ന രീതിയിൽ ഞാൻ എടുത്തൊരു സമ്മറി എടുത്ത് 1 മുതൽ 6 വരെയുള്ള അധ്യായത്തിന്റെ അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു എന്ന് പറയാം. ഹരേ കൃഷ്ണ.